Rama Rama Hare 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 Krishna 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 Hare Hare Rama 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 Hare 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 Krishna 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 Hare Krishna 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 Hare Rama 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 Hare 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 Krishna Krishna Hare Krishna Mataji ചെയ്തിട്ടുണ്ട് ട്ടോ മാതാജി. Hare Krishna. Thank you Mataji. Hare Krishna. Hare Krishna. Hare Krishna Mataji. Mara Patel. Hare Krishna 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 Hare Rama Rama Hare Krishna. അപ്പോൾ നമ്മൾ 4ാമത്തെ അധ്യായമാണ് എടുക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കാണുന്നില്ലേ കുട്ടികൾ? സ്ക്രീന് കാണുന്നില്ലേ മക്കളെ? കാണാം. ശബ്ദം കേൾക്കുന്നില്ലേ? കേൾക്കാം. ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പൊ നമ്മളിന്ന് 4ാമത്തെ അധ്യായമാണ് എടുക്കുന്നത്. ഇന്നലെ നമ്മൾ കർമ്മയോഗത്തെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലേ? അതെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് യുഗങ്ങളെ കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കിയിരുന്നു. ഇതിപ്പോ ഏത് യുഗമാണ്? നമ്മളിപ്പോ ഉള്ളത് ഏത് യുഗത്തിലാണ്? കലിയുഗം. കലിയുഗത്തിന്റെ ധർമ്മാണെന്ത്? കലിയുഗത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കലിയുഗത്തിൽ ചെയ്യേണ്ട യജ്ഞം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലണം. കൃഷ്ണ മഹാമന്ത്രം ചൊല്ല അല്ലെ? അതൊക്കെ നമ്മൾ പറഞ്ഞതായിരുന്നു. 3 തവണ നമസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞ ദിവസം അല്ലെ? ചെയ്തു അതൊക്കെ? രാവിലെ എഴുന്നേറ്റാ നമസ്കരിക്കുക, വൈകുന്നേരം ദീപം വെക്കുമ്പോൾ നമസ്കരിക്കുക, രാത്രി കിടക്കാൻ പോണ സമയത്ത് നമസ്കരിക്കുക ഒക്കെ പറഞ്ഞില്ലേ? മറന്നുപോയാ? ചെയ്യാറില്ലേ? അല്ലെങ്കിൽ ഇന്ന് മുതൽ ചെയ്യാട്ടോ. ചെയ്യാത്തവർ ഇന്ന് മുതൽ ചെയ്യാ, ചെയ്യുന്നവര് കൃത്യമായിട്ട് അത് ചെയ്യാട്ടോ. അങ്ങനെയാകുമ്പോ എന്താണ്, നമ്മള് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണ്? പ്രണമിക്കുന്നവരെയാണ് അല്ലെ? ഭഗവാനെ നമസ്കരിക്കുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ ഓർക്കുക അല്ലെ? ഒക്കെ ചെയ്യുന്നവരെയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പം നമ്മൾ അതൊക്കെ 3 തവണ ദിവസം എന്തായാലും നമസ്കരിക്കാം. അപ്പം നമുക്ക് ഭഗവാനുമായിട്ട് കൂടുതൽ അടുപ്പം, ബന്ധം ഉണ്ടാവാൻ സഹായിക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ നടത്തുന്ന ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. അതാണ് നമ്മൾ കലിയുഗത്തിൽ ചൊല്ലേണ്ട മന്ത്രം അല്ലെ? പിന്നെ നമ്മൾ പറഞ്ഞു ആത്മാവിനെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി. ആത്മാവിന്റെ ഫുഡാണെന്ത്? ഫുഡാണ് ഹരേ കൃഷ്ണ മന്ത്രം അല്ലെ? അപ്പൊ ആത്മാവിന് ഫുഡ് കൊടുത്തിട്ടില്ലെങ്കിൽ ആത്മാവ് എന്ത് ചെയ്യും? ശക്തി ഉണ്ടാവില്ല അല്ലെ? ആകെ ശോഷിച്ചു വരും. അപ്പം ആത്മാവിന് ശക്തി കൊടുക്കുന്നതാണെന്ത്? ഫുഡ് കൊടുക്കുമ്പോഴേ ശക്തി ഉണ്ടാവുള്ളൂ. അപ്പൊ ആത്മാവിന്റെ ഫുഡാണെന്ത്? ഹരേ കൃഷ്ണ മന്ത്രം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. പിന്നെ നമ്മൾ പഠിച്ചു ഭഗവത്ഗീതയിലെ അടിസ്ഥാന വിഷയങ്ങൾ 5 വിഷയങ്ങളാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. എന്തൊക്കെയായിരുന്നു? ഈശ്വരൻ, പിന്നെന്താ പറഞ്ഞത്? ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഈ 5 വിഷയങ്ങളാണ് ഭഗവത്ഗീത ചർച്ച ചെയ്യുന്നത് അല്ലെ? ഭഗവത്ഗീതയുടെ അടിസ്ഥാന വിഷയങ്ങളാണിവ. ഇതൊക്കെയാണ് ഒന്നുകൂടി പറയാം. ഇതൊക്കെയാണ് ഈശ്വരൻ. എന്താണ്? ഈശ്വരൻ. രണ്ടാമത്തെയാണ് എന്ത്? ജീവാത്മാവ്. ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, പിന്നെ കാലം, കർമ്മം. എളുപ്പമാണ്, ഓർത്ത് വെച്ചാൽ മതി. ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കർമ്മം, കാലം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയങ്ങളാണ് ഇതൊക്കെ. മനസ്സിലായോ അല്ലെ? ഭഗവത്ഗീതയിലെ അടിസ്ഥാന കാര്യങ്ങളാണ് ഇവ. ഇതൊക്കെയാണെന്ന് പറയാരാ? ഹരേ കൃഷ്ണ. ഇതൊക്കെയാണ് ഭഗവത്ഗീതയിലെ അടിസ്ഥാന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങള്. ഈശ്വരൻ, പറഞ്ഞോളൂ. ഈശ്വരൻ,
ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കർമ്മം, കാലം. ഇത്രയും 5 വിഷയങ്ങളാണ് ഇത് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്, ഭഗവത്ഗീതയില് ചർച്ച ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഇതില് ഈ അധ്യായം ഇന്ന് നമ്മൾ പഠിക്കുന്ന അധ്യായം അതീന്ദ്രിയ ജ്ഞാനം, അല്ലെ? അതീന്ദ്രിയ ജ്ഞാനം നമ്മൾ പറഞ്ഞു. ഇപ്പൊ നമ്മൾ ഓരോ യോഗങ്ങളാണ് പഠിക്കുന്നത്, അല്ലെ? യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? യോഗ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? കണക്ടിങ് ടു ഗോഡ്, അല്ലെ? ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നതിനാണ് എന്താ പറയാ? യോഗ, അല്ലെ? ഭക്തിയോഗ, ജ്ഞാനയോഗ, കർമ്മയോഗ, ധ്യാനയോഗ ഒക്കെ യോഗങ്ങളാണ്. അപ്പൊ ഈ യോഗങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നു, അല്ലെ? അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതോടുകൂടി നമ്മൾ ആരുമായിട്ട് അടുക്കാണ്? ഭഗവാനുമായിട്ട്, അല്ലെ? ഭഗവാനുമായിട്ട്, ഈശ്വരനുമായിട്ട് അടുക്കാണ്. അപ്പം എന്താ പറഞ്ഞത്? അപ്പൊ നമ്മൾ ആത്മാവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. എന്തൊക്കെയായിരുന്നു നമ്മൾ ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങള്? എന്തൊക്കെയായിരുന്നു? ആത്മാവ് എന്തല്ല? ആത്മാവ് ഈ ശരീരമല്ല. പിന്നെന്താണ് ആത്മാവ്? നമ്മളെ ആത്മാവാണ്, അല്ലെ? നമ്മളെ ആത്മാവാണ്. ആത്മാവിന് എന്ത് ചെയ്യാൻ പറ്റില്ല? കുറെ കാര്യങ്ങൾ നമ്മൾ ആത്മാവിനെ കുറിച്ച് പഠിച്ചിരുന്നു, അല്ലെ? ആത്മാവിനെ കാണാൻ കഴിയോ? പറയൂ, ഇത് ഓണാക്കി പറഞ്ഞോളൂ. കാണാൻ കഴിയില്ല. പിന്നെ എന്തൊക്കെയായിരുന്നു ആത്മാവിന്റെ പ്രത്യേകതകള്? ആയുധം കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ സാധിക്കില്ല, കാറ്റിന് ശേഷിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിന് അല്ലെ? ഇതൊക്കെ നമ്മൾ പഠിച്ചു, അല്ലെ? ആത്മാവിനെ ആയുധം കൊണ്ട് മുറിവേൽപ്പിക്കാൻ പറ്റില്ല. പിന്നെ ശോഷിപ്പിക്കുകയാണ് കേട്ടോ. ശോഷിപ്പിക്കുക പറഞ്ഞാൽ ഇല്ലാതെയാക്കാൻ പറ്റില്ല. കാറ്റിന് ശോഷിപ്പിക്കാൻ പറ്റില്ല, ജലത്തിന് നനയ്ക്കാൻ പറ്റില്ല, അല്ലെ? വെള്ളത്തിന് നനയ്ക്കാൻ പറ്റില്ല. പിന്നെന്താണ്? വായുവിന് ശോഷിപ്പിക്കാൻ പറ്റില്ല. പിന്നെന്താണ് പറഞ്ഞത്? വെള്ളത്തിന് നനയ്ക്കാനും കഴിയില്ല. ഇതൊക്കെ നമ്മൾ പഠിച്ചു. പിന്നെന്താ പറഞ്ഞത്? ആത്മാവിനെ കാണാൻ കഴിയില്ല. ആത്മാവിന്റെ വലുപ്പം എത്രയായിരുന്നു എന്ന് പഠിച്ചു. ഒരു തലമുടിയുടെ അറ്റത്തിന്റെ 10,000 അതെ, വെരി ഗുഡ്. ഒരു തലനാരിഴയുടെ അറ്റത്തിന്റെ 10,000-ൽ ഒരംശമാണ് ഇതിന്റെ വലിപ്പം, ആത്മാവിന്റെ വലിപ്പം. പിന്നെ അപ്പൊ എല്ലാവരുടെയും എവിടെയാ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത്? എല്ലാവരുടെയും ഹൃദയത്തിൽ. ഓർത്തു വെക്കണം കേട്ടോ. എല്ലാവരുടെയും ഹൃദയത്തിലാണ് ആത്മാവ് സ്ഥിതി ചെയ്യുന്നത്. ആ ആത്മാവിന്റെ അടുത്ത് ഹൃദയത്തിൽ വേറെ ഒരാൾ കൂടി ഉണ്ട്. ആരാണ്? ആത്മാവിന്റെ അടുത്ത് തന്നെ ആരുണ്ട്? പറഞ്ഞോളൂ. ശരിയാണ്. ആരാളുള്ളത്? ആത്മാവിന്റെ അടുത്ത് തന്നെ ഒരാൾ കൂടി ഉണ്ട്. ആരാണത്? പരമാത്മാവ്, അല്ലെ? പരമാത്മാ രൂപത്തില് ഭഗവാനുണ്ട്. അതാണ് പറഞ്ഞത്. അപ്പൊ ഇനി നമ്മളിത് നോക്കാം. അപ്പൊ ഇതിൽ നമ്മൾ ഭഗവത്ഗീതയുടെ ചരിത്രത്തെ കുറിച്ചാണ് പറയുന്നത്. എന്നാണ് ഭഗവത്ഗീത ഉണ്ടായത്, എങ്ങനെയൊക്കെയാണ് ഉണ്ടാവാനുള്ള അവസ്ഥ എന്തായിരുന്നു, അല്ലെ? ഏത് അവസ്ഥയിലാണ് ഭഗവത്ഗീത രൂപം കൊണ്ടത് ഉണ്ടായത് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷാകുവേ ബ്രവീത്. എന്താ പറയുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയാണ്. ശ്രീകൃഷ്ണന്റെ വാക്കുകളാണിത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനോട് പറയുന്നതാണ്. എന്താണ് പറയുന്നത്? സനാതനമായ ഈ യോഗത്തെ, യോഗ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു കണക്ടിങ് ടു ഗോഡ്, ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നതിനാണ് യോഗ എന്ന് പറയാം. അപ്പൊ ഈ യോഗത്തെ, സനാതനമായിട്ടുള്ള യോഗം, എന്താ സനാതനം എന്ന് പറഞ്ഞാൽ എന്താ? എന്നും നിലനിൽക്കുന്നത്, അല്ലെ? ഒരിക്കലും നാശം സംഭവിക്കാത്തതിനാണ് എന്താ പറയാ? സനാതനം, അല്ലെ? സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. അല്ലെ? ഭഗവാൻ പറയാണ് അർജുനനോട്, പണ്ട് എന്ന് പറഞ്ഞാൽ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, അല്ലെ? ലക്ഷക്കണക്കിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഭഗവാൻ ഈ യോഗം ആർക്ക് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു? സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. ആർക്കാ ഉപദേശിച്ചത്? സൂര്യദേവനായ വിവസ്വാന് ഈ യോഗത്തെ പറ്റി ആര് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു? എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആര് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു? ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
കേട്ടോ. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും, അല്ലെ നമ്മൾ പഠിച്ച് നമ്മളെ മനുഷ്യന്മാരൊക്കെ ഉണ്ടായിട്ടുള്ളത് മനുവംശത്തിലാണ്. മനുവംശ അല്ലെ മനുവംശ പിതാവ് അല്ലെ മനുവിൽ നിന്നാണ് അല്ലെ ആരുണ്ടായിട്ടുള്ളത്, മനുഷ്യവർഗം ഉണ്ടായിട്ടുള്ളത്. അപ്പം മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇച്ഛാകുവിനും ഉപദേശിച്ചു. അതാണ് ഈ ഭഗവത്ഗീതയുടെ ആരംഭം എന്ന് പറയുന്നത്, അല്ലെ. അപ്പൊ ശ്രീകൃഷ്ണൻ പറയാണ് അർജുനോട്, എന്താ പറഞ്ഞത്, സനാതനമായ ഈ യോഗത്തെ പണ്ട് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ലെ എന്ത് ചെയ്തിരുന്നു, കോടിക്കണക്കിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്ത് ചെയ്തിരുന്നു, ഭഗവാൻ ആർക്ക് ഉപദേശിച്ചു കൊടുത്തിരുന്നു, സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. അപ്പൊ വിവസ്വാനാണ് പിന്നെ ആർക്ക് ഉപദേശിച്ചു കൊടുത്തത്, മനുഷ്യവംശ പിതാവായ മനു, അല്ലെ. മനുഷ്യവംശ പിതാവായ മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനു വീണ്ടും അത് ആർക്ക് ഉപദേശിച്ചു കൊടുത്തു, ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. മനസ്സിലെ. അപ്പൊ അങ്ങനെയാണ് ഭഗവത്ഗീതയുടെ ആരംഭം എന്നാണ് ഇതിൽ പറയുന്നത്. മനസ്സിലെ. അപ്പൊ നമ്മൾ പഠിച്ച യുഗങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എത്രയോ യുഗങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പല്ലേ, ആയിരക്കണക്കിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്നിട്ട് എന്താ പറയുന്നത്, അടുത്ത ശ്ലോകം നോക്കൂ. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ഏവം പരമ്പരാ പ്രാപ്തം രാജർഷി ഏവം പരമ്പരാ പ്രാപ്തമിമം രാജർഷയോ വിദു സകാലനേഹ മഹത യോഗോ നഷ്ട പരം തപ. എന്താ പറഞ്ഞ, അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ ജ്ഞാനം, ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം. സർവോത്കൃഷ്ടം എന്ന് പറഞ്ഞാൽ എന്താ, സർവം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എല്ലാറ്റിലും, എല്ലാറ്റിലും ഉത്കൃഷ്ടം. ഉത്കൃഷ്ടം എന്ന് പറഞ്ഞാല് ഉത്തമം, അല്ലെ. ഉത്തമം ഉത്കൃഷ്ടം എന്ന് പറയാം, ഏറ്റവും ഉയർന്നത്, ഏറ്റവും നല്ലത്, അല്ലെ. ഉത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. അപ്പം അന്ന് ആദ്യം സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തു, അല്ലെ. വിവസ്വാൻ പിന്നെ ആർക്ക് ഉപദേശിച്ചു, മനുവംശ പിതാവായ മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനുഷ്യവംശ പിതാവായ മനുവിന് ഉപദേശിച്ചു കൊടുത്തു. അദ്ദേഹം പിന്നെ ആർക്ക് ഉപദേശിച്ചു കൊടുത്തു, ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ രാജർഷികളിൽ നിന്ന് ഇങ്ങനെ കിട്ടിയിരുന്നു. പിന്നെ എന്താ സംഭവിച്ചത്, ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. അപ്പൊ അന്നത്തെ രാജാക്കന്മാരൊക്കെ ഈ ശാസ്ത്രം വളരെ നന്നായിട്ട് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് അവരെന്ത് ചെയ്തിരുന്നു, പ്രവർത്തിക്കുകയും ഭരണം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. എന്നിട്ട് പിന്നെ എന്ത് സംഭവിച്ചത്, കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു, അല്ലെ. അപ്പൊ നമ്മൾ ഈ പരമ്പരായിട്ട് കിട്ടുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പരമ്പര അത് ശ്രദ്ധിക്കാതിരുന്ന എന്ത് സംഭവിക്കും, അത് നഷ്ടപ്പെടും, അല്ലെ. അതിന് ക്ഷയം സംഭവിക്കും, അല്ലെ, നാശം സംഭവിക്കും. അങ്ങനെ എന്തായി, ഈ യോഗം, ഈ ജ്ഞാനം, സനാതനമായിട്ടുള്ള ഈ അറിവ് എന്തായി, ഇല്ലാതെ. അപ്പൊ അത് വീണ്ടും ഭഗവാൻ ആരിലൂടെ ഉപദേശിക്കാണ്, അർജുനനിലൂടെ ഉപദേശിക്കാണ്. മനസ്സിലായോ. അപ്പൊ ഈ ഗീത പണ്ട് വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തിരുന്നു, സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചിരുന്നു. വിവസ്വാൻ എന്ത് ചെയ്തു, മനുവംശ പിതാവായ അല്ലെ മനുവിന് ഉപദേശിച്ചു. മനു പിന്നെ ആർക്ക് ഉപദേശിച്ചു കൊടുത്തു, ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. അപ്പൊ അങ്ങനെ അന്നത്തെ രാജർഷികളൊക്കെ അത് നന്നായി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് അല്ലെ ധർമ്മം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഭരണം നടത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ പിന്നെ എന്ത് ചെയ്തു, എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം എന്ത് ചെയ്തു, ആ പരമ്പരയിൽ എന്തോ ഒരു ഇത് വന്നപ്പോ എന്ത് ചെയ്തു, അത് നഷ്ടപ്പെട്ടു പോയി. അപ്പം ഭഗവാൻ എന്ത് തോന്നാണ്, വീണ്ടും ഇത് അല്ലെ ഇത്രയും വലിയ ജ്ഞാനം, ഉത്കൃഷ്ടമായ ജ്ഞാനം ഇവിടെ പറയുന്നുണ്ട്. ഇത്രയും ഉത്കൃഷ്ടമായ ജ്ഞാനം എന്താണ്, ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. അപ്പൊ ഈ ഉത്കൃഷ്ടമായ ജ്ഞാനം ഒരിക്കലും ഇവിടുന്ന് പോകാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മുടെ സനാതനമായ ആ സനാതന ധർമ്മം നിലനിർത്താൻ ഇത് ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ എന്ത് ചെയ്തു, അത് വീണ്ടും അർജുനനിൽ പറഞ്ഞു കൊടുക്കാണ്. അർജുനനിലൂടെ ആർക്ക് കിട്ടാണ്, കലിയുഗത്തിലുള്ള ആളുകൾക്ക് ഈ ജ്ഞാനം കിട്ടാണ്. ഇത്രയും മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി. ശ്രദ്ധിച്ചിരിക്കൂട്ടാ. അപ്പം അതാണ് ഇനിയാണ് പറയുന്നത്. അപ്പം അതോടുകൂടി എന്ത് ചെയ്തു, ഇപ്പം വീണ്ടും അർജുനൻ പറയാം. അപ്പൊ അർജുനൻ ഒരു സംശയം എന്താണ്, അപ്പൊ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്ന് പറഞ്ഞപ്പം ഭഗവാനും അർജുനനൊക്കെ ഏകദേശം ഒരു പ്രായക്കാരാണ്. അപ്പൊ എന്നാണ് ഇത് ഉപദേശിച്ചു കൊടുത്തത് എന്നൊരു സംശയം ആർക്കുണ്ടായി, അർജുനനുണ്ടായി, അല്ലെ. അപ്പൊ ഞങ്ങളൊന്നും അറിയാതെ, അല്ലെങ്കിൽ ഇത് എപ്പോഴാണ് ഭഗവാൻ ഇത് ഉപദേശിച്ചു കൊടുത്തത് എന്നാരുടെ സംശയം, അർജുനന്റെ സംശയം. അർജുനന്റെ സംശയമല്ല, അർജുനന് തോന്നി ഇത് കുറച്ചു കാലം കഴിഞ്ഞ് വരുന്ന ആൾക്കാരൊക്കെ അല്ലെ, കലിയുഗത്തിലുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ എന്താണ്,
പല പ്രശ്നങ്ങളുള്ളവരാ. പല പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാല് ഭാഗവതത്തിലൊക്കെ പറയുന്നുണ്ട്, മന്ദബുദ്ധികളാണ്, ബുദ്ധി കുറവുള്ളവരാണ്, അല്ലെ, മടിയന്മാരാണ്, ആയുസ് കുറവാണ്, പിന്നെ എല്ലാ തെറ്റിദ്ധാരണകളും ഉള്ളവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യും? ഇതൊക്കെ പറയുമ്പോൾ അവർക്ക് വിശ്വാസം ഉണ്ടാവില്ല, അല്ലെ. ഭഗവാൻ പറഞ്ഞു കൊടുത്തു പറഞ്ഞാൽ ഭഗവാൻ ഇപ്പോഴാണോ ഉണ്ടായത്, പണ്ട് എങ്ങനെയാ ഭഗവാൻ പറഞ്ഞു കൊടുക്കുക, ഇപ്പോഴല്ലേ ഭഗവാൻ ഉണ്ടായത് എന്നൊക്കെ ഉള്ള ചോദ്യം വന്നാല് എന്താണ്, ആൾക്കാർക്ക് വിശ്വാസം കുറയുമെന്ന് പറഞ്ഞപ്പം അർജുനൻ എന്ത് ചെയ്യാണ്, അതൊന്ന് വിശദമാക്കി തരാൻ ഭഗവാനോട് ആവശ്യപ്പെടാണ്. അങ്ങനെ ഭഗവാൻ വീണ്ടും അത് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുക. എന്താണ് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ? കണ്ടോ, പരമ്പരാപ്രാപ്ത, ആ ഗുരു പരമ്പര വഴി നിലനിൽക്കുമ്പോൾ എന്ത് ചെയ്യാ, അത് അല്ലെ, നമ്മൾ പഠിച്ച ഗുരു അല്ലെ, നമ്മൾ നേരത്തെ പഠിച്ചില്ലേ, മാമ്പഴമൊക്കെ ഇടുന്ന സമയത്ത്, മാമ്പഴം നല്ല പഴുത്ത ഫ്രൂട്ട്സ് ഒക്കെ ഈ മരത്തിൽ നിന്ന് താഴേക്ക് ഇടുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നേരിട്ട് വീഴുമ്പോ എന്ത് സംഭവിക്കും? എന്തായി പോവും? നിലത്ത് വീഴുന്ന സമയത്ത് മണ്ണൊക്കെ ഉണ്ടാവില്ലേ അവിടെ? മണ്ണൊക്കെ ചെതറിപ്പോവും അല്ലെ, ചെതറിപ്പോവും. പിന്നെ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മണ്ണൊക്കെ പറ്റി തിന്നാൻ പറ്റാതെയാവും. അപ്പൊ ഇവര് കുട്ടികൾ എന്ത് ചെയ്യാണ്, 2-3 കുട്ടികൾ ചെയ്യാണ്. എന്താ ചെയ്യുന്നത്? ഒരാൾ ആ മരത്തിൽ കയറി, അയാൾ നല്ല പഴങ്ങൾ നോക്കിയിട്ട് എന്ത് ചെയ്തു, അടുത്ത കുട്ടിക്ക് പറിച്ചിട്ട് പാസ് ചെയ്തപ്പം എന്ത് ചെയ്തു, ഒരു കുട്ടി ബാസ്ക്കറ്റായിട്ട് വന്നിട്ട് എന്ത് ചെയ്തു, അതൊക്കെ സ്വീകരിച്ചു. ശ്രദ്ധിച്ചു, കണ്ടോ? അപ്പൊ എന്താണ്, എല്ലാവർക്കും പഴം കിട്ടും ചെയ്തു, ഒരു പഴവും കേടുവരുന്നില്ല. അതാണ് ഈ ഗുരു പരമ്പര, ശിഷ്യ പരമ്പരയിലൂടെ അല്ലെ. ഗുരു എന്ന് പറഞ്ഞാല് ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു, അല്ലെ. പ്രതിനിധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ എന്താണോ പറയാനുള്ളത് അത് പ്രതിനിധികളിലൂടെ ഭഗവാൻ പറയും. ശരിയാ. ഭഗവാനോട് നമുക്ക് നേരിട്ട് പറയാൻ പറ്റില്ലെങ്കിൽ, പറയാത്ത കാര്യം നമുക്ക് എങ്ങനെ മനസ്സിലാവുക? ഗുരുവിൽ നിന്ന് മനസ്സിലാവും, അല്ലെ. ഗുരുവിൽ നിന്ന് മനസ്സിലാവും. ഗുരു ഇങ്ങോട്ട് പറയും ചെയ്യും ഭഗവാനോട്, ശിഷ്യന്മാരുടെ കാര്യങ്ങൾ അങ്ങോട്ടും പറയും, അല്ലെ. ശിഷ്യന്മാർക്ക് വേണ്ട കാര്യങ്ങള് ഭഗവാൻ ഗുരുവിലൂടെ നമുക്ക് പറഞ്ഞു തരികയും ചെയ്യും. അപ്പൊ ആ ഒരു ശിഷ്യ പരമ്പര അല്ലെ, ശിഷ്യ പരമ്പരയിലൂടെ കിട്ടുമ്പോഴാണെന്ത്, ജ്ഞാനം പൂർത്തിയാവുക. ആധ്യാത്മിക ജ്ഞാനങ്ങളൊക്കെ പൂർത്തിയാവണമെങ്കിൽ എന്ത് വേണം? ഗുരുവിൽ നിന്ന് ലഭിക്കണം. ഗുരു അല്ലെ, ഗുരുവിൽ നിന്ന് ലഭിക്കണം. ആ ഗുരു പരമ്പരകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്താണ്, 5000 വർഷങ്ങൾക്ക് മുമ്പാണ് ഭഗവാൻ ഇത് വീണ്ടും പറഞ്ഞു കൊടുക്കുന്നത്. അതിനു മുമ്പേ ഉണ്ടായിരുന്നു, അല്ലെ. അപ്പൊ എന്താണ്, അതിനു മുമ്പേ ഉള്ളത് ശിഷ്യ പരമ്പരയിലൂടെ കിട്ടിയ ജ്ഞാനം, അല്ലെ. അതായത് 4 സമ്പ്രദായങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഗുരു ശിഷ്യ പരമ്പരയിലുള്ള 4 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെയാണ്. ഒന്ന്, ഇപ്പൊ നമ്മൾ സ്വീകരിക്കുന്നത്, അല്ലെ, ഇസ്കോൺ സ്വീകരിക്കുന്നത് എന്താണ്? ബ്രഹ്മ മാധ്വ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായമാണ്. ബ്രഹ്മ മാധ്വ ഗൗഡീയ വൈഷ്ണവ അല്ലെ, വൈഷ്ണവ സമ്പ്രദായം. അതിന്റെ ഗുരു എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, ഭഗവാനാണ്. പിന്നെ എന്താണ്, പിന്നെ രണ്ടാമത്തെ പരമ്പരയാണ് ഇത് അല്ലെ, ശ്രീ സമ്പ്രദായം. ഉണ്ടോ? ശ്രീ സമ്പ്രദായമാണത്. ശ്രീ സമ്പ്രദായത്തിലാണ് എന്ത്, ശ്രീ സമ്പ്രദായം, പിന്നെയാണ് രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം. അങ്ങനെ 4 സമ്പ്രദായങ്ങളാണ്, 4 ഗുരു ശിഷ്യ പരമ്പരകളാണുള്ളത്. ഒന്നാമത്തേത് ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ മാധ്വ ഗൗഡീയ സമ്പ്രദായമാണ്. പിന്നെ ഇതൊക്കെ ഉള്ളത് ശ്രീ സമ്പ്രദായം ഉണ്ട്, രുദ്ര സമ്പ്രദായം ഉണ്ട്, കുമാര സമ്പ്രദായം ഉണ്ട്, അല്ലെ. അപ്പൊ ആ ഗുരു പരമ്പര നമ്മൾ പറഞ്ഞു, നമ്മളെ ഇസ്കോണിലുള്ള അല്ലെ, ബ്രഹ്മ മാധ്വ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലുള്ള 32ാമത്തെ ഗുരുവാണ് ആരെന്ന് പറഞ്ഞു? ശ്രീല പ്രഭുപാദ്, അല്ലെ. ശ്രീല പ്രഭുപാദ് 32ാമത്തെ ഗുരുവാണെന്ന് പറഞ്ഞു. അത് എന്താ പറഞ്ഞത്? ആ 32ാമത്തെ ഗുരുവാണ് ശ്രീല പ്രഭുപാദ്. പറഞ്ഞു തന്നിരുന്നു അല്ലെ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ബ്രഹ്മ മാധ്വ ഗൗഡീയ സമ്പ്രദായത്തിലുള്ള 32ാമത്തെ ഗുരുവാണ് ആര് പറഞ്ഞത്?
ശ്രീല പ്രഭുപാദ് എന്നൊക്കെ പറഞ്ഞു. അത് ആ ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിന് ലഭിച്ചു. ബ്രഹ്മാവിൽ നിന്ന് ആർക്ക് ലഭിച്ചു? നാരദ മഹർഷിക്ക് ലഭിച്ചു. നാരദ മഹർഷിക്ക് നിന്ന് പിന്നെ ആർക്കാ ലഭിക്കുന്നത്? വ്യാസ ഭഗവാന് ലഭിച്ചു. വ്യാസ ഭഗവാനിൽ നിന്ന് മാധവാചാര്യര്, അങ്ങനെ മാധവാചാര്യരിൽ നിന്ന് മാധവേന്ദ്രപുരി, ഈശ്വരപുരി, ശ്രീ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, പിന്നീടാണ് ഷഡ് ഗോസ്വാമിമാര്, സനാതന, രഘുനാഥ, ജീവ ഗോസ്വാമി, അങ്ങനെയുള്ള രൂപ ഗോസ്വാമി, അങ്ങനെയുള്ള ആ ഷഡ് ഗോസ്വാമിമാരിൽ നിന്ന് ലഭിച്ചു. അങ്ങനെയാണ് ആ ഗുരു പരമ്പര അല്ലെ. ഭക്തി സിദ്ധാന്ത സരസ്വതിയിൽ നിന്നാണ് പിന്നെ ആർക്ക് ലഭിക്കുന്നത്? ശ്രീല പ്രഭുപാദർക്ക് അല്ലെ, AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർക്ക് ലഭിക്കുന്നത്. അപ്പം ആ പരമ്പരയിലുള്ള 32ാമത്തെ ഗുരുവാണ് ആര്? ശ്രീല പ്രഭുപാദ്. ഇത്രയാണ് ശ്രീല പ്രഭുപാദ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാൻ അടുത്ത നോക്കാം. എന്താ പറഞ്ഞത്? എന്നാൽ ഇത് എങ്ങനെ സംഭവിച്ചു? നമ്മൾ രണ്ടുപേരും ദ്വാപര യുഗത്തിലാണ് ജനിച്ചത്. അപ്പൊ അർജുനനുള്ള എന്തായ സംശയമാണ്. അർജുനന് ആ സംശയം ചോദിച്ചിട്ടില്ലെങ്കിലും പിന്നീട് ആരെങ്കിലും ആ സംശയം ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട് അർജുനൻ ചോദിക്കുകയാണ്. എന്താണ്? ഇപ്പൊ നമ്മൾ രണ്ടാളും ഈ യുഗത്തിലാണല്ലോ ജീവിക്കുന്നത്, പിന്നെ എങ്ങനെയാണത് നേരത്തെ പറയാൻ കഴിഞ്ഞത് എന്ന് ചോദിക്കാണ്. അപ്പോഴാണ് ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനത്തെ പറ്റി പറയുന്നത്. അതായത് ഭഗവാൻ എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലെ? അവിടെ പറയുന്നുണ്ട്. എന്താ ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം? ഭഗവാൻ എന്നും ഭഗവാൻ സനാതനാണ്. സനാതനൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉണ്ടോ? കൃഷ്ണൻ ശാശ്വതനാണ്, ജനിക്കുന്നില്ല അല്ലെ. ഇതില് ഭഗവത്ഗീത, ഇതില് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. എന്താണ്? അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം അല്ലെ. സർവകാരണ, എല്ലാ കാരണത്തിന്റെയും കാരണം അല്ലെ, എല്ലാ കാര്യത്തിന്റെയും ഉറവിടാരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ ആ ഭഗവാൻ എന്തില്ല? ഭഗവാൻ ശാശ്വതനാണ്. ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. മനസ്സിലായോ? ജനിക്കുന്നില്ല, അതുകൊണ്ട് ജനിക്കുന്നവർക്ക് എന്തുള്ളൂ? മരണമുള്ളൂ. ഭഗവാൻ ഇത് രണ്ടും ഇല്ലാത്തത് കൊണ്ട് എന്നും ഉള്ള ആളാണ് ആര്? ഭഗവാൻ. മനസ്സിലായോ? എന്നും ഇവിടെ ഉള്ള എല്ലാറ്റിന്റെയും ആവിർഭാവം അല്ലെ, എല്ലാറ്റിന്റെയും ഉറവിടം എവിടുന്നാണ്? ഭഗവാനിലാണ്. എപ്പോഴാണ് കൃഷ്ണൻ പ്രത്യക്ഷപ്പെടുന്നത്? അതാണ് പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ. അപ്പം ഭഗവാൻ എന്നും ഇവിടെ ഉള്ള ആളാണ്. മനസ്സിലായോ? ഒരിക്കലും എന്തില്ല? ഭഗവാന് നാശമില്ല. പിന്നെന്താണ്? ഭഗവാൻ ശാശ്വതനാണ്. എന്നിട്ട് നോക്കൂ, ഇവിടെ പറയുന്നത് എന്താ പറയുന്നത്? അടുത്ത ശ്ലോകത്തില് ഇത് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ശ്രദ്ധിക്കാം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ യഥാ തദാത്മാനം സൃജാമ്യഹം. എന്താ പറയുന്നത്? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എന്താ പറയുന്നത്? എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം സംഭവിക്കുന്നുവോ. എന്താ ധർമാചരണം എന്ന് പറഞ്ഞാൽ? ധർമ്മം അല്ലെ. ധർമ്മം അധർമ്മം. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ അല്ലെ, നമ്മൾ എന്നും പാലിക്കേണ്ടതായിട്ടുള്ള, എന്നും ചെയ്യേണ്ടതായിട്ടുള്ള, എന്നും സ്വീകരിക്കേണ്ടതായിട്ടുള്ള കർമ്മങ്ങളെയാണ് എന്ത് പറയാ? ധർമ്മം അല്ലെ. ധർമ്മപരമായ കർമ്മങ്ങൾ. പിന്നെ ഉണ്ടത് അധർമ്മം ഉണ്ട്. അധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്യാൻ പാടില്ലാത്തതാണ് അല്ലെ. ഇപ്പൊ നമ്മൾ ഈ അസുരന്മാരെ പറ്റി ഇല്ല, വലിയ വലിയ രാക്ഷസന്മാരെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ പറയുന്നുണ്ട് അവരൊക്കെ അധർമ്മം പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം ദ്വാപരയുഗത്തിലൊക്കെ ഏറ്റവും കൂടുതൽ അധർമ്മം പ്രവർത്തിച്ചത് ആരായിരുന്നു? ദുര്യോധനൻ. പിന്നെ ആരെയാണ് കംസൻ കൊല്ലുന്നത്? അല്ല, കംസനല്ലേ? കംസൻ ആരാണ്? ഭഗവാന്റെ കംസൻ ആരായിരുന്നു? ഭഗവാന്റെ മാമനായിരുന്നു അല്ലെ. അതായത് ഇത് നോക്കൂ, ഈ ചിത്രം നോക്കൂ. ചിത്രത്തിൽ നിന്ന് എന്താ മനസ്സിലാവണത്? ആരൊക്കെയാ മനസ്സിലായോ? നോക്കാം. നമ്മള് കംസൻ അല്ലെ, കംസൻ ദേവകി ദേവിനെ വരന്റെ വീട്ടിലേക്ക് കൊണ്ടേക്കാണ്. വിവാഹമൊക്കെ കഴിഞ്ഞ് ആർഭാടമായിട്ട് ആഘോഷമായിട്ട് വിവാഹമൊക്കെ കഴിഞ്ഞ് വസുദേവരെയും ദേവകി ദേവിനെ എങ്ങോട്ട് കൊണ്ടുപോയേക്കാണ്? വസുദേവരുടെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി ആക്കുന്ന സമയമാണ്. അങ്ങനെ തേര് നടത്തി കൊണ്ടുപോകുന്ന സമയത്താണ് ആകാശത്ത് നിന്നൊരു ശബ്ദങ്ങൾ, ഒരു അശരീരി ഉണ്ടാവുന്നത്. എന്താ അശരീരി? എന്തായിരുന്നു അശരീരി ഉണ്ടായത്?
ദേവകി ദേവിയുടെ 8ാമത്തെ പുത്രൻ കംസനെ വധിക്കും. അല്ലെ? ദേവകി ദേവിയിൽ ഉണ്ടാകുന്ന 8ാമത്തെ പുത്രൻ വരെ അല്ലെ നിന്റെ ഘാതകനായിരിക്കും, അല്ലെങ്കിൽ നിന്നെ വധിക്കും എന്ന് പറഞ്ഞു. അതിങ്ങോട്ട് കേട്ടതോട് അതുവരെ വലിയ സ്നേഹത്തോടു കൂടി വേറെ ആൾക്കാരൊക്കെ തേര് നടത്താൻ പറഞ്ഞപ്പം കംസൻ എന്ത് പറഞ്ഞു? എന്റെ അനിയത്തിയല്ലേ, ഞാൻ തന്നെ കൊണ്ടുപോയി ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സ്നേഹത്തോടു കൂടി കൊണ്ടുവന്നതാ. പക്ഷെ ഈ വാക്കുകൾ അങ്ങോട്ട് കേട്ടപ്പം ഇനി ദേവകി ദേവിനെ വെച്ചേക്കില്ല എന്നുള്ള ഭാവത്തില് കംസൻ എന്ത് ചെയ്തു? അവരുടെ തലമുടിയൊക്കെ അങ്ങോട്ട് ചുറ്റി പിടിച്ചിട്ട് വാളോങ്ങി കൊല്ലാൻ നോക്കാണ്. കൊല്ലാൻ നോക്കുന്ന സമയത്ത് ആരിടപെട്ടു? വസുദേവര് ഇടപെട്ടു അല്ലെ? അതായത് വസുദേവര് വിവാഹം കഴിച്ച് കൊണ്ടുവരുന്നേ ഉള്ളൂ അല്ലെ? വിവാഹം കഴിച്ച് കൊണ്ടുവരുന്ന അപ്പം പറഞ്ഞു, ഇങ്ങനെ ഈ സമയത്ത് നീ ഒരിക്കലും കൊല്ലാൻ പാടില്ല. നിങ്ങൾ കംസൻ എന്ന് പറഞ്ഞാൽ നല്ല ആളല്ലേ, പേരും പ്രശസ്തിയൊക്കെ ഉള്ള, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആളാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പാപം ചെയ്യാൻ പാടില്ല, ധർമ്മാണ് അല്ലെ? അതായത് ഒരു പെൺകുട്ടീനെ ശരിക്കും സ്ത്രീകളെ തന്നെ ഉപദ്രവിക്കാൻ പാടില്ല, അത് പ്രത്യേകിച്ച് പെൺകുട്ടികളെ. അത് വിവാഹ ദിവസം അല്ലെ? വിവാഹം കഴിഞ്ഞ് പോണ സമയത്ത് ആ കുട്ടിയെ കൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ വലിയ പാപാണ്. അതുകൊണ്ട് ഒരിക്കലും അത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു? കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് വസുദേവരെ പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷെ കംസൻ അതൊന്നും കേട്ടില്ല. കംസൻ എന്തായാലും ദേവകി ദേവിനെ കൊല്ലുക എന്ന് പറഞ്ഞിട്ട് മുടിയൊക്കെ ചുറ്റിപ്പിടിച്ച് വാളോങ്ങി നിൽക്കാണ്. പിന്നെ അവസാനം ധർമ്മപുത്രൻ എന്ത് പറഞ്ഞു? ഞങ്ങൾക്ക് ഉണ്ടാവുന്ന കുട്ടികളെ കൊണ്ടുതരാം അല്ലെ? കുട്ടികളൊക്കെ അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കാം, എന്നാലും അവളെ കൊല്ലാൻ പാടില്ല, പ്രത്യേകിച്ച് അവള് സ്ത്രീ ആയതുകൊണ്ട് അവളെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? അവസാനം അങ്ങനെയൊക്കെ സമ്മതിച്ച് ഒരുവിധം എന്ത് ചെയ്തു? ആ കംസൻ അവരെ അവിടെ ഉപേക്ഷിച്ച് പോവാണ്. തുടർന്ന് അല്ലെ? തുടർന്നാണ് അപ്പൊ ഇതാ ഉള്ള പറയുന്നത്, എന്താണ് പറഞ്ഞത്? അപ്പൊ അതോടുകൂടി കംസൻ എന്ത് ചെയ്യാണ്? ധാരാളം അധർമ്മങ്ങളാണ് ധാരാളം പ്രവർത്തിച്ചിരുന്നത് അല്ലെ? ഈ ദുഷ്ടരായിട്ടുള്ള അല്ലെങ്കിൽ രാക്ഷസന്മാരൊക്കെ അധർമ്മം പ്രവർത്തിക്കുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ. ഹിരണ്യകശിപു ഒക്കെയാണ് വളരെയധികം അധർമ്മം കാണിച്ചിട്ട് ആരെ ഉപദ്രവിച്ചത്? സ്വന്തം മകനായ പ്രഹ്ലാദ്. പ്രഹ്ലാദ് അല്ലെ? ഇന്നലെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും കഥകളൊക്കെ അല്ലെ? ഇന്നലെ നരസിംഹ ജയന്തിയായിരുന്നു. എല്ലാരും പ്രാർത്ഥനയിലൊക്കെ എല്ലാരും പങ്കെടുത്തില്ലേ അല്ലേ? അതിന്റെ കാര്യങ്ങളൊക്കെ അറിയില്ലേ? നരസിംഹ ജയന്തിയുടെ നരസിംഹത്തിന്റെ പ്രത്യേകതയൊക്കെ അറിയില്ലേ? നമുക്ക് പറയാം. അപ്പൊ എന്താണ്? അപ്പൊ എന്തായാലും ആ നരസിംഹ അല്ലെ? അപ്പൊ അത്രയും തന്റെ ഭക്തനായ, തന്റെ പരമഭക്തനായ പ്രഹ്ലാദനെ അത്രയും ബുദ്ധിമുട്ടിച്ചപ്പാണ് ഭഗവാൻ ഏത് അവതാരത്തിൽ വന്നത്? നരസിംഹ അവതാരത്തിൽ വന്നത്. അപ്പൊ എപ്പോഴൊക്കെയാണോ ധർമ്മം ഇല്ലാതെയാവുന്നത്, ധർമ്മം ക്ഷയിക്കുന്നത്, ധർമ്മം നശിച്ചു പോവുക. ധർമ്മം ഇല്ലാതെയായ എന്ത് സംഭവിക്കും? അധർമ്മം വളരും അല്ലെ? അധർമ്മം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ അധർമ്മം വളരുന്നത് എപ്പോഴാണോ, ധർമ്മത്തിന് നാശം വരുന്നത് എപ്പോഴാണോ, അപ്പോഴെല്ലാം ആരവതരിക്കുന്നു? അല്ലെ? അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം അല്ലെ? ആ അധർമ്മം ഇല്ലാതെയാക്കി ധർമ്മം നിലനിർത്താൻ അല്ലെ? എപ്പോഴും അതൊരു സന്തുലനാവസ്ഥയിൽ നിർത്തണം അല്ലെ? ധർമ്മം മാത്രം ഒരിക്കലും നിലനിൽക്കില്ല. പക്ഷെ ധർമ്മം ആകെ ഇല്ലാതെയായി അധർമ്മം മാത്രം നിലനിൽക്കാനും പാടില്ല. അപ്പൊ അധർമ്മം തഴച്ചു വളരുന്ന സമയത്ത് അധർമ്മം ഇല്ലാതെയാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി അവതരിക്കും. ജനിക്കും എന്നല്ല പറയുന്നത്, അവതരിക്കും എന്നാ പറയുന്നത് കേട്ടാ. അവതരിക്കും എന്ന് പറയുമ്പോൾ എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചു എന്നല്ലേ പറയാ? നരസിംഹ അവതരിച്ചു അല്ലെ? ശ്രീരാമൻ അവതരിച്ചു എന്നാ പറയാ. എന്താ അവതരിക്കാന്നുള്ളത്? ഭഗവാൻ ഒരിക്കലും ജനിക്കുകയല്ല അല്ലെ, അവതരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ എന്താണ്? അതീന്ദ്രിയ സ്വഭാവമാണ്. അതായത് സാധാരണ ഭൗതിക പ്രകൃതിയിലുള്ള ശരീരവും ഇതൊന്നും അല്ല ആർക്കുള്ളത്? ഭഗവാനുള്ള ആധ്യാത്മിക ലോകത്തിലുള്ളത് അല്ലെ? ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആധ്യാത്മിക ലോകത്തിലാണ്. ഒരിക്കലും എന്തില്ല, നമ്മളെ ശരീര കാര്യങ്ങളൊന്നും അല്ല ഭഗവാനുള്ളത്. ഭഗവാൻ അവതരിക്കുകയാണ്, സാധാരണ രീതിയിലല്ല വരുന്നത്. അപ്പൊ എപ്പോഴാണോ അധർമ്മം തഴച്ച് വളരുന്നത്, അതില്ലാതെയാക്കി ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഭാരത എന്ന് പറഞ്ഞാൽ അർജുനനെ വിളിക്കാണ് അല്ലെ? ഭാരതവംശത്തിൽ ജനിച്ചവനെ അല്ലെ? ഭരത രാജാവ് ഭരണം നടത്തിയിരുന്നു ഇവിടെ. ആ ഭരതരാജാവ് ഭരണം നടത്തിയപ്പോഴാണ് ഭാരതം എന്ന പേര് വന്നത്. അപ്പൊ ആ ഭാരത എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. എന്നിട്ട് പിന്നെ എന്താണ്? പിന്നെ എപ്പോഴൊക്കെയാണ് പ്രത്യക്ഷപ്പെടുന്നത് എന്നാ പറയുന്നത്? എപ്പോഴൊക്കെയാണ് പ്രത്യക്ഷപ്പെടുന്നത് ഇവിടെ പറയുന്നുണ്ട്. പരിത്രാണായ, ഈ ശ്ലോകം പഠിക്കണം കേട്ടോ. 4-ാം അധ്യായത്തിലെ 8ാമത്തെ ശ്ലോകം അല്ലെ? എനിക്ക് എന്താ പറയുന്നത്? കൃഷ്ണൻ പ്രത്യക്ഷപ്പെടണം. നോക്കൂ, എനിക്ക് പിറവിയില്ല അല്ലെ? എന്താ പറയുന്നത്? എനിക്ക് പിറവിയില്ല. പിറവി എന്ന് പറഞ്ഞതാ
ജനനം. എൻ്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എൻ്റെ ആദിമവും എന്നിരിക്കലും യുഗം തോറും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭഗവാൻ പറയാണ്, എന്താ പറഞ്ഞത്? അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു അല്ലെ. അജോബി സന്നവയ്യാത്മാ ഭൂതാനാം ഈശ്വരോബിസൻ പ്രകൃതി സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായ. ആത്മമായ, ഇത് എനിക്ക് പിറവിയില്ല, എൻ്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശമില്ല. ഭഗവാന്റെ എന്ത് ശരീരാണ്? അതീന്ദ്രിയ ശരീരമാണ് അല്ലെ. ആധ്യാത്മിക ശരീരമാണ് ഭഗവാനുള്ളത്. നമ്മുടെ ശരീരത്തിലുള്ളത് പോലെ എന്താണ് വേദനയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആർക്കില്ല? ഭഗവാനില്ല. ജനനം മരണം ഒന്നുമില്ല. എന്നും സനാതനമായിട്ടുള്ളതാണ് ആര്? ഭഗവാൻ. കേട്ടോ, അധിപതി അല്ലെ. എല്ലാ ജീവജാലങ്ങൾക്കെല്ലാം അല്ലെ, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ആര്? ഭഗവാൻ. എല്ലാ ജീവജാലങ്ങളുടെയും പിതാവ് അല്ലെ. എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം എവിടുന്നാണ് ഉണ്ടായിട്ടുള്ളത്? ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. മനസ്സിലായോ? എൻ്റെ ആദിമവും എന്നിരിക്കലും അല്ലെ. ആദ്യം എന്താണ്? അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? അതീന്ദ്രിയമായ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നു. കാരണം എന്താണ് ഇതിനാ അവതരിക്കുന്നത്? ഇപ്പൊ പറഞ്ഞില്ലേ, ഇതിനെ ഭഗവാൻ ധർമ്മം പുനഃസ്ഥാപിക്കാൻ അല്ലെ. അധർമ്മം ഇല്ലാതെയാക്കി ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി പല രൂപത്തിലും ആര് വരുന്നുണ്ട്? ഭഗവാൻ വരുന്നുണ്ട്. മനസ്സിലായോ? അതാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? എന്തുകൊണ്ടാണ് കൃഷ്ണൻ പ്രത്യക്ഷപ്പെടുന്നത്? അതാണ് പറയുന്നത്. അത് 4-8 ശ്ലോകം. ഇത് കാണാതെ പഠിക്കണം കേട്ടോ. അത് ചിലപ്പോ കേട്ടിട്ടുണ്ടായിരിക്കും, ശ്രദ്ധിക്കാം. പരിത്രാണായ, കാണുന്നില്ലേ? ഹരേ കൃഷ്ണ. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എന്താ പറഞ്ഞത്? പരിത്രാണായ സാധൂനാം. സാധു എന്ന് പറഞ്ഞാൽ എന്താ? ഭക്തര്. സാധുക്കൾ എന്ന് പറഞ്ഞാൽ ഭക്തര് അല്ലെ, നല്ല ശുദ്ധഗതിയുള്ള ആൾക്കാര്. പരിത്രാണായ സാധൂനാം, എന്താണ്? സാധുക്കളെ സംരക്ഷിക്കാൻ അല്ലെ, പരിശുദ്ധ ഭക്തന്മാരെ സംരക്ഷിക്കാൻ. പിന്നെയോ വിനാശായ ച ദുഷ്കൃതാം. ദുഷ്കൃതികൾ, എന്താ ദുഷ്കൃതികൾ എന്ന് പറഞ്ഞാല്? ദ്രോഹം ചെയ്യുന്നവര്, മറ്റുള്ളവരെ ഉപദ്രവിക്കുക. അപ്പൊ കംസനൊക്കെ എങ്ങനെയായിരുന്നു? എന്താണ് അല്ലെ, അങ്ങനെയുള്ള രാവണൻ, കംസൻ, ഹിരണ്യകശിപു, ഹിരണ്യാക്ഷനൊക്കെ എന്ത് ചെയ്തു? മറ്റുള്ളവരെ കണക്കിലേറെ ഉപദ്രവിച്ചു. അതുകൊണ്ടാണ് ശിശുപാലൻ, അതുകൊണ്ടാണ് അവരൊക്കെ എന്ത് ചെയ്തത്? ഭഗവാൻ കൊന്നത് അല്ലെ, ഭഗവാൻ വധിച്ചത്. എന്നിട്ട് നോക്കൂ, വിനാശായ ച ദുഷ്കൃതം. അങ്ങനെയുള്ള ദുഷ്കർമ്മം ചെയ്യുന്നവരെ അവരാണ് ദുഷ്കൃതികൾ എന്ന് പറയാം അല്ലെ. അവരൊരിക്കലും നല്ല കാര്യങ്ങളല്ല ചെയ്യുക. എപ്പോഴും മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യുക, മറ്റുള്ളവരെ ദ്രോഹിക്കുക, മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തുക ഒക്കെ ചെയ്യുന്നവരെയാണ് ദുഷ്കൃതികൾ എന്ന് പറയാം. എന്നിട്ടോ ധർമ്മ സംസ്ഥാപനാർത്ഥായ അല്ലെ. അങ്ങനെ ദുഷ്കൃതികൾ വളരുമ്പോൾ എന്തില്ലാതെയാവുക? ധർമ്മം ഇല്ലാതെ. എന്ത് വർദ്ധിക്കും? ധർമ്മം ഇല്ലാതെ ആവുമ്പോ എന്ത് വർദ്ധിക്കും? അധർമ്മം. അപ്പൊ ആ അധർമ്മം ഇല്ലാതെയാക്കി ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടിയാണ് ആര്? സംഭവാമി യുഗേ യുഗേ. യുഗം എന്ന് പറഞ്ഞാൽ ഓരോ യുഗത്തിലും എത്ര യുഗമുണ്ട്? 4 യുഗങ്ങളുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ഓരോ യുഗത്തിൽ ആര് വരുന്നു? ഭഗവാൻ വരുന്നു അല്ലെ. ഭക്തരെ രക്ഷിക്കാനും ദുഷ്കൃതികളായവരെ അല്ലെ, ഭക്തരെ രക്ഷിക്കാനും, ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു അല്ലെ. എപ്പോഴാണോ ധർമ്മം ഇല്ലാതെയായി അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പം ആ ധർമ്മം നിലനിർത്താൻ വേണ്ടി അല്ലെ, ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ആരവതരിക്കുന്നു? ഭഗവാൻ അവതരിക്കുന്നു. മാത്രല്ല എല്ലാറ്റിനെയും കാരണം ആരാണ്? ഭഗവാനാണ്. നമ്മൾ പഠിച്ചു. ഇത് നോക്കൂ, ഇതാരാണ്? ഏറ്റവും വലിയൊരു ദുഷ്കൃതിയായിരുന്നത് ആരാണ്? കംസൻ. കംസൻ അല്ലെ. തന്റെ 11ാമത്തെ വയസ്സിലാണ് കംസനെ ആര് വധിക്കുന്നത്? തന്റെ അമ്മാവനാണ് അല്ലെ. അപ്പം ഭഗവാന് അധർമ്മം ആര് ചെയ്യുന്നോ അവിടെ ബന്ധങ്ങളൊന്നും ആരും നോക്കില്ല, ഭഗവാൻ നോക്കില്ല. അമ്മാവനായാലും അല്ലെ, സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും ഒക്കെ എന്ത് ചെയ്യും? ഭഗവാൻ അവരെ ശരിയാക്കും. കാരണം എന്തിനാ ശരിയാക്കുന്നത്? വാശി തീർക്കാനാണോ? അല്ല. എന്തിനാണ് ചെയ്യുന്നത്? ഭക്തരെ രക്ഷിക്കാനും. അതെ, പറയൂ. ഭക്തരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും. പിന്നെ എന്ത് സ്ഥാപിക്കാനാണ്?
ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി അല്ലെ, അധർമ്മം ഇല്ലാതെയാക്കി ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി ആര് അവതരിക്കും? ഭഗവാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങൾ നമ്മൾ ദശാവതാരം എന്നൊക്കെ പറയെങ്കിലും അല്ലെ, ദശാവതാരം എന്ന് പറയുന്നുണ്ട്. ഭാഗവതത്തിലാണെങ്കിൽ 24 അവതാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? തിരമാലകളെ പോലെയാണെന്ന് പറയുന്നത്. തിരമാലകൾ നമുക്ക് എണ്ണി തീർക്കാൻ പറ്റുമോ? അല്ലെ, കടലിന്റെ തീരത്ത് തിരമാലകൾ എണ്ണി തീർക്കാൻ പറ്റുമോ? തിരമാലകൾ ഒന്നിനു പിറകെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അല്ലെ. വന്ന തിരമാല തിരിച്ചു പോകുന്ന സമയത്ത് അടുത്തത് വരും. അപ്പൊ അതുപോലെ ഭഗവാന്റെ അവതാരങ്ങൾ ധാരാളം അല്ലെ, എത്രയാ ഉണ്ടാവും എന്ന് പറയാൻ എണ്ണമില്ലാത്ത എത്ര അവതാരങ്ങളാണ് ഭഗവാൻ. അതിൽ ചിലത് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, എടുത്തെടുത്തെടുത്ത് പറയുന്നുള്ളൂ അല്ലെ. വളരെ പ്രധാനപ്പെട്ട, വളരെ മഹത്വമേറിയ അല്ലെ, വളരെ പേര് കേട്ട അവതാരങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ എടുത്തു പറയുന്നുള്ളൂ. അല്ലാതെ ഭഗവാൻ ധാരാളം അവതാരം എടുക്കുന്നുണ്ട് പറഞ്ഞത്. അപ്പം അങ്ങനെ ഈ അവതാരങ്ങളൊക്കെ എടുക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ധർമ്മം പുനഃസ്ഥാപിക്കുക. പിന്നെന്താണ്? സാധുക്കളെ രക്ഷിക്കുക. സാധുക്കൾ എന്ന് പറഞ്ഞാൽ ഭക്തരാണ്. ഭക്തരെ രക്ഷിക്കുക. പിന്നെ ഭക്തരെ പരിരക്ഷിക്കാനും സംരക്ഷിക്കാനും ധർമ്മം പുനഃസ്ഥാപിക്കാനും. പിന്നെന്താണ്? ധർമ്മം പുനഃസ്ഥാപിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും. കണ്ടോ, കംസനെയൊക്കെ എന്ത് ചെയ്തു? കൊന്നൊടുക്കി. കംസനെ മാത്രമാണോ കൊന്നത്? കംസന്റെ സഹായികളുണ്ട്, ധാരാളം പേരുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഭഗവാൻ ഉണ്ടായി. അതായത് ഈ അശരീരി കേട്ടതോടുകൂടി കംസൻ എന്ത് ചെയ്യാണ്? കൊട്ടാരത്തിലേക്ക് പോവാണ്. കൊട്ടാരത്തിലേക്ക് പോയി അതോടുകൂടി ആകെ അസ്വസ്ഥതയാണ് ആർക്ക് അനുഭവപ്പെടുന്നത്? കംസന് അനുഭവപ്പെടുന്നത്. അങ്ങനെ കംസൻ എന്ത് ചെയ്തു? ഇങ്ങനെ മന്ത്രിമാരെയൊക്കെ വിളിച്ചു അല്ലെ, കാര്യങ്ങളൊക്കെ പറയാണ്. പറഞ്ഞ സമയത്ത് എന്ത് ചെയ്തു? എന്തായാലും അങ്ങനെ ഒരു വിഷമത്തോടു കൂടിയാണ് കംസൻ നിൽക്കുന്നത്. പിന്നെ എന്നെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ധൈര്യത്തിൽ കംസൻ അങ്ങനെ അപ്പം മറ്റവരൊക്കെ പറഞ്ഞു, ഞങ്ങളൊക്കെ അവിടെ അല്ലേ, ഒരാളും ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിച്ച് നിൽക്കുന്ന കാലത്താണ്, കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് ആർക്ക് വസുദേവർക്കും ദേവിക്കും ഒരു കുഞ്ഞുണ്ടായപ്പം വാസുദേവൻ എന്ന് പറഞ്ഞാൽ നല്ല സത്യസന്ധനാണ്, വാക്ക് പാലിക്കുന്നയാളാണ്. അപ്പൊ എന്ത് ചെയ്തു? ആ കംസനോട് ചെയ്ത സത്യം നിലനിർത്താൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? ആ കുഞ്ഞിനെ കൊട്ടാരത്തിൽ കംസനെ കൊണ്ടുകൊടുത്താണ്. കംസനെ കൊണ്ടുകൊടുത്തപ്പോ കംസൻ എന്ത് തോന്നി? കുഴപ്പമില്ല, വേന ഒന്നാമത്തെ കുട്ടിയല്ലേ. എത്രാമത്തെ കുട്ടിയെ കൊല്ലുന്ന പറഞ്ഞത്? 8ാമത്തെ ആളാ കൊല്ലുന്ന പറഞ്ഞത്. അപ്പൊ പിന്നെ കുഴപ്പമില്ല, നിങ്ങൾ കൊണ്ടുപോയി വളർത്തിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു? അപ്പൊ ഒരു എത്ര ദുഷ്ടന്മാരായാലും ചില സമയത്ത് അവരുടെ മനസ്സിൽ എന്തുണ്ടാവും? നന്മ ഉണ്ടാവും അല്ലെ. അപ്പൊ അതുപോലെ അപ്പൊ എന്ത് ചെയ്തു? അപ്പൊ ഒരു നല്ല മനസ്സായിരുന്നു കംസൻ ഉണ്ടായിരുന്നത്. അപ്പൊ ആ കുട്ടിയെ പറഞ്ഞയച്ചു. പക്ഷെ വസുദേവർക്ക് മനസ്സിലായി കംസന് നല്ല മനസ്സുണ്ടെങ്കിൽ അതെന്താണ്? മിന്നൽ പോലെയാണ്. മിന്നൽ എന്താണ്? മിന്നൽ കുറെ സമയം നിൽക്കുവോ? ഇല്ല, പെട്ടെന്നൊന്നും മിന്നിപ്പോവും. അതുപോലെ ഈ ദുഷ്ടന്മാരുടെ മനസ്സിൽ എപ്പോഴെങ്കിലുമൊക്കെ എന്തുണ്ടാവുള്ളൂ? ഒരു നന്മ നല്ല ഉണ്ടാവുള്ളൂ. അപ്പം ഇത് കഴിഞ്ഞാൽ എന്തായാലും എന്ത് ചെയ്യും? കംസൻ എന്ത് ഉപദ്രവ ചെയ്യാന്ന് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് വസുദേവരെ കുട്ടീനെയൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞ് അപ്പോഴാണ് നാരദ മഹർഷി കംസന്റെ കൊട്ടാരത്തിൽ ചെന്നത്. നാരദ മഹർഷി കൊട്ടാരത്തിൽ ചെന്നപ്പോ എന്ത് സംഭവിച്ചു? ഈ കംസനോട് കാര്യങ്ങളൊക്കെ പറയാണ്. നിങ്ങൾ എന്ത് വിചാരിച്ചിട്ടാണ് ഇപ്പം ആ കുട്ടിയെ കൊടുത്തു വിട്ടത്? ഭഗവാനല്ലേ, വിഷ്ണുവിന്റെ മായ നിങ്ങൾക്ക് അറിയാനിട്ടാണ്. ഭഗവാൻ എങ്ങനെയാ ഇണ്ടാന്ന് അറിയില്ല. ഇപ്പൊ 1, 2, 3 ആദ്യം മുതൽക്ക് അങ്ങോട്ട് ഇന്നാണ് 8ാമത്തെ കുട്ടി. ചിലപ്പോ 8 ഇങ്ങോട്ട് ഇന്നാണെങ്കിൽ 8ാമത്തെ ആളാരായിരിക്കും? 8 1 2 3 4 ഇങ്ങനെ ഇന്നാണെങ്കിൽ 8ാമത് വരെ ആരാണ്? തിരിച്ചെണ്ണുമ്പോ ആര് വരും ഒന്നാമതായിട്ട്? അല്ല, 8ാമതായിട്ട് 1ാമത്തെ കുട്ടി വരില്ലേ? മനസ്സിലായി? ഇപ്പൊ നമ്മൾ ഈ റൗണ്ട് ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ എവിടുന്നാണോ എണ്ണുന്നത് അതെവിടെയാ അവസാനിക്കുക? അതാ തുടങ്ങിയ ആളുടെ തൊട്ടടുത്ത് അവസാനിക്കും അല്ലെ. അപ്പൊ കൃത്യം പറയാൻ പറ്റുമോ ഇന്ന സ്ഥലത്ത് നിന്നാണ് തുടങ്ങാന്ന്? ഭഗവാന് വേണം എന്ത് ചെയ്യാം? ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് ഒന്നും തന്നെ. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്ത് സംഭവിക്കും? ആരാ കൊല്ലാന്ന് പറയാൻ പറ്റില്ല. എന്തിനാ വെറുതെ വിട്ടതെന്നൊക്കെ ചോദിച്ചു. അത് പറഞ്ഞു കൊടുത്തത് എന്തിനാണ്? നാരദ മഹർഷി പറയുന്നത് എന്തിനാണ്? അതായത് അങ്ങനെ പറഞ്ഞാലേ എന്ത് ചെയ്യുള്ളൂ? ഈ കംസൻ ദുഷ്ടപ്രവർത്തികൾ ധാരാളം ചെയ്യും. ദുഷ്ടപ്രവർത്തികൾ കൂടുമ്പോ അല്ലെ, അധർമ്മം തീരെ ഇല്ലാതെ ആവുമ്പോ ആര് വരുള്ളൂ? ഭഗവാൻ വരുള്ളൂ. അപ്പൊ ഭഗവാൻ വേഗം വരാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു ഉപദേശം, അങ്ങനെ ഒരു സൂത്രം ആര് പറഞ്ഞു കൊടുത്തത്? കംസന് ആര് പറഞ്ഞു കൊടുത്തു?
നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. നാരദ മഹർഷി പോകുന്നു. അപ്പൊ തന്നെ കംസന് ആകെ വിഷമായി, ആകെ എന്താ പറയാ, അസ്വസ്ഥ. ഇരിക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല. ഉടനെ തന്നെ എന്ത് ചെയ്തു, മന്ത്രിസഭ വിളിച്ചു കൂട്ടി. മന്ത്രിസഭ വിളിച്ചു കൂട്ടിയിട്ട് എന്ത് ചെയ്തു അല്ലെ, മന്ത്രിസഭ വിളിച്ചു കൂട്ടിയതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞു അല്ലെ, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ അറിയിച്ചെങ്കിലും അപ്പൊ പറഞ്ഞു നിങ്ങൾ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് അവര് സമാധാനിപ്പിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. അങ്ങനെയാണ് പിന്നെ കൃഷ്ണൻ അവതരിക്കുന്നത്, 8ാമത്തെ കുട്ടി ഉണ്ടാവുന്നത്. 8ാമത്തെ കുട്ടി ഉണ്ടായപ്പോഴാണ് എന്ത് ചെയ്തത്, 8ാമത്തെ കുട്ടി ഉണ്ടായപ്പോ ഇവർക്ക് അറിയാം അല്ലെ, ഇങ്ങനെയൊക്കെ സംഭവിക്കും അറിയുന്നത് കൊണ്ട് മായാദേവിനെ വിളിച്ചിട്ട് ഭഗവാൻ എന്ത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാല് എല്ലാ ഇതിനുള്ള എന്റെ അവതാരത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ട് എവിടെ പോയി ജനിക്കാൻ പറഞ്ഞു, അമ്പാടി പോയിട്ട് യശോദാമ്മയുടെ വയറ്റിൽ പോയി ജനിക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യും അല്ലെ, ഇങ്ങനെ മാറ്റും എന്നൊക്കെ പറയുന്നില്ലേ. അപ്പൊ അതൊക്കെ പറഞ്ഞു കൊടുത്തു. എന്തായാലും ഈ അധർമ്മം ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ഈ അവതാരങ്ങളുടെ ഒക്കെ ലക്ഷ്യം അല്ലെ. അധർമ്മം ഇല്ലാതെയാക്കുക, സാധുക്കളെ സംരക്ഷിക്കുക, ദുഷ്ടരെ നിഗ്രഹിക്കുക. അതിനുവേണ്ടിയാണ് ഭഗവാൻ അവതരിക്കുന്നത്. നോക്കൂ, ഭക്തന്മാരെ രക്ഷിക്കാനും, ശ്രദ്ധിക്കണേ, ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അവിടെ പറഞ്ഞത് അങ്ങനെ കംസൻ അവതരിച്ചു അല്ലെ. അപ്പൊ ബാക്കി 7 മക്കളെ ആര് കൊന്നു, 6 മക്കളെ ആര് കൊന്നു, കംസൻ കൊന്നു. അതിനുശേഷമാണ് 7ാമതായിട്ട് ഗർഭിണിയാവുകയാണ് ദേവകി ദേവി ഗർഭിണിയാവുന്ന സമയത്ത് എന്ത് ചെയ്തു, മായാദേവി ആ ഗർഭത്തെ അല്ലെ രോഹിണി ദേവിയിലേക്ക് ആക്കാണ്, ആകർഷിച്ച് രോഹിണി ദേവിയിലേക്ക് ആക്കി. ഇതിൽ തുടർന്നാണ് പിന്നെ 8ാമത്തെ കുട്ടിയായിട്ടാണ് ആര് വരുന്നത്, ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാൻ അവതരിച്ചിട്ട് കണ്ടോ, ഈ എവിടെയായിരുന്നു, അതോടുകൂടി ഭഗവാൻ അല്ലെ ദേവി ഗർഭിണിയായപ്പോ തന്നെ അതിന്റെ മുന്നേ തന്നെ തടവിലിട്ടു. ഗർഭിണി 8ാമത്തെ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോ തന്നെ എന്ത് ചെയ്തു, കൂടുതൽ സുരക്ഷ അല്ലെ, കൂടുതൽ ശക്തമായ ജയിലിലാണ് ആരിടുന്നത്, വാസുദേവരെയും ദേവകി ദേവിനെ ആര് പാർപ്പിച്ചു, പാർപ്പിച്ചു. മാത്രമല്ല അവർക്ക് പ്രത്യേക സുരക്ഷയൊക്കെ ഏർപ്പെടുത്തി, പ്രത്യേക കാവൽക്കാരെ ഏർപ്പെടുത്തി, അവരെ നോക്കാൻ മാത്രമായിട്ട് പ്രത്യേക കാവൽക്കാരെ ഏർപ്പെടുത്തി. പിന്നെ വീണ്ടും പുറത്തേക്ക് വന്നാൽ വീണ്ടും വേറെ കാവൽക്കാരെ, അങ്ങനെ വളരെ ശക്തമാക്കി ഏർപ്പാടൊക്കെ ചെയ്തു. തുടർന്നാണ് അപ്പൊ ഒരു ദിവസം ഈ ദേവകി ദേവിനെ കാണാൻ വേണ്ടി കംസൻ വരുന്നുണ്ട്. കംസൻ വരുന്ന സമയത്ത് ആകെ എന്താണ്, ആ ദേവകി ദേവിയുടെ വയറ്റിലാണ് ഭഗവാൻ ഉള്ളത്. ആ വയറ്റിലുള്ള ആ ഇതിൽ നിന്ന് ഒരു ശക്തി ഇങ്ങോട്ട് വന്നിട്ട്, അല്ലെങ്കിൽ ഒരു വെളിച്ചം ഇങ്ങോട്ട് വന്നിട്ട് കംസന് കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല. കണ്ണ് തുറക്കാൻ കഴിയാതെ ആകെ ഇങ്ങനെ ഇരുട്ട് കയറി മരിയിലെ ആ ഭാഗത്തേക്ക് നോക്കാൻ പോലും പറ്റാതെ കംസൻ എന്ത് ചെയ്തു, അങ്ങോട്ട് തിരിച്ചുപോയ സമയത്താണ് അന്ന് തൊട്ട് കംസനോ സമാധാനമില്ല, ഉറക്കമില്ല, ആകെ വിഷമാണ് അല്ലെ. എന്ത് ചെയ്യണം എന്നറിയില്ല, എപ്പോഴും കൃഷ്ണൻ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്തു, കൃഷ്ണന്റെ അല്ലെ. അപ്പൊ അതിനുശേഷമാണ് പിന്നെ എന്ത് ചെയ്തത്, ഏതായാലും കാവൽക്കാരൊക്കെ ഏർപ്പെടുത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതിന് വേണ്ട സംവിധാനങ്ങളൊക്കെ ചെയ്തു. അതുപോലെ ചിങ്ങമാസത്തിൽ അഷ്ടമി രോഹിണി നാളില് ഭഗവാൻ അവതരിക്കുകയാണ് അല്ലെ. ഭഗവാൻ അവതരിച്ചപ്പോ ആ വസുദേവരുടെയും ദേവകി ദേവിയുടെയും നല്ല പുണ്യം ചെയ്തവരാവുകൊണ്ട്, അല്ലെങ്കിൽ അവര് നല്ല പ്രാർത്ഥനയും കാര്യങ്ങളും നല്ല ഭക്തരായതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്തു, അവർക്ക് ആ 4 കൈകളുള്ള ഭഗവാന്റെ രൂപം കാണിച്ചു കൊടുക്കുകയാണ്, നാരായണ രൂപം അല്ലെ. ശംഖ് ചക്ര ഗദാ പൽപ്പം പിടിച്ചിട്ടുള്ള രൂപം കാണിച്ചു കൊടുക്കുക. അപ്പൊ ദേവകി ദേവി പറയാണ് അല്ലെ, അവരെ തൊഴുത് നമസ്കരിച്ച് പ്രാർത്ഥിച്ചൊക്കെ ചെയ്തിട്ട് എന്ത് പറഞ്ഞു, ഈ രൂപം മാറിയിട്ട് സാധാരണ കുട്ടികളെ രൂപം അല്ലെ, സാധാരണ ഉണ്ടാവുന്ന കുട്ടികളെ രൂപം കാണിക്കണം, അല്ലെങ്കിൽ ആൾക്കാർ എന്ത് പറയും അല്ലെ, ഇതൊക്കെ അറിയുന്നവരെന്ത് പറയും, പരിഹസിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്യും, ഇതൊന്നും ഇല്ല എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യണം എന്നിട്ട് ആ കുട്ടിയുടെ രൂപത്തിൽ കിടക്കാം. എന്നിട്ട് ഭഗവാൻ എന്ത് പറഞ്ഞു, എന്നെ അടുത്ത് അമ്പാടിയിൽ കൊണ്ടുവച്ചിട്ട് അവിടെ ഒരു പെൺകുഞ്ഞ് ഉണ്ടാവും, അതിനെ ഇവിടേക്ക് കൊണ്ടുവരണം. അപ്പൊ അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ആര് ചെയ്തു കൊടുത്തു, മായാദേവി ചെയ്തു കൊടുത്തു. അങ്ങനെ ആ കൊട്ടയിലൊക്കെ അല്ലെ തലയിലേറ്റി പോണ സമയത്ത് യമുന വഴിമാറി കൊടുത്തു. അങ്ങനെ അമ്പാടിയിലെത്തി ആ കുട്ടീനെയും കൊണ്ട് ഇവിടെ കിടത്തുന്ന സമയത്താണ് കാവൽക്കാരൊക്കെ ഉറങ്ങിപ്പോയി. ആ സമയം കാവൽക്കാരൊക്കെ ആരും മയക്കി കിടത്തി, മായാദേവി മയക്കി കിടത്തി. അങ്ങനെ ആ കുട്ടി കരയുന്ന ഒച്ച കേട്ടപ്പാണ് കാവൽക്കാരൊക്കെ ഉണരുന്നത്. അവർ ഓടിച്ചെന്നിട്ട് എന്ത് പറഞ്ഞു,
എവിടെ ചെന്നിട്ട് കംസനോട് വിവരം അറിയിച്ചു. വിവരം അറിയിക്കുന്ന ഒരു ആദ്യം കംസൻ പറഞ്ഞിട്ടുണ്ട്, ആദ്യം തന്നെ ആരാ വിവരം അറിയിക്കുന്ന വെച്ചാൽ അവർക്ക് നല്ല സമ്മാനം തരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയട്ടെ ഞാൻ ഓരോരുത്തർ ഓടി എത്തിയപ്പോഴേക്ക് എന്താണ് കംസൻ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും കംസൻ എവിടെ കുട്ടി എന്നിട്ട് ഓടി വരികയാണ്. ഓടി വന്നിട്ട് ഇങ്ങോട്ട് പ്രവേശിച്ച് കുട്ടീനെ അങ്ങോട്ട് പിടിച്ചു വല്ലേ. ദേവകീദേവി പറഞ്ഞു, അപ്പൊ ഇതൊരു പെൺകുഞ്ഞാണ് കേട്ടാ, അല്ലെ, ഇത് പെൺകുഞ്ഞാണ്, ഇതിനെ എനിക്ക് വളർത്താൻ തരൂ, ഇവിടെ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും പറഞ്ഞില്ല. അപ്പൊ ഭഗവാന് പോലും ഇങ്ങനെയൊക്കെ മാറിപ്പോവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പരിഹസിച്ചിട്ട് എന്ത് ചെയ്തു, ഞാൻ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് അതിനെ അടിക്കാൻ നോക്കുന്ന സമയത്താണ് എന്ത് ചെയ്തത്, ആ കുഞ്ഞ് കൈ അല്ലെ ആ കുട്ടിയുടെ കാല് പിടിച്ച് ഇങ്ങനെ ഉയർത്താന്ന സമയത്ത് തന്നെ എന്ത് ചെയ്തു, അത് ആകാശത്തിലേക്ക് പോയി അത് ദുർഗാദേവിയായി. അങ്ങനെ ആ ദുർഗാദേവി എന്ത് ചെയ്തു, ദുഷ്ടനായ കംസ നിന്നെ കൊല്ലാൻ വേണ്ടി ഭഗവാൻ അവതരിച്ചിട്ടുണ്ട്, വേണമെങ്കിൽ കണ്ടുപിടിച്ചോളാൻ പറഞ്ഞു അല്ലെ, വേണമെങ്കിൽ കണ്ടുപിടിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു, ദേവി മറഞ്ഞുപോയി എന്ന് മാത്രല്ല, ദേവിക്ക് ആ ദേവിയാണ് അല്ലെ ഇന്ന് പല രൂപത്തിലും അല്ലെ, ചണ്ഡിക, ലക്ഷ്മി ദേവി, വൈഷ്ണവി, അങ്ങനെയുള്ള പല പേരിലുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ലോകത്തിന് നന്മ, ലോകത്തിന് ഐശ്വര്യവും നന്മയൊക്കെ ഭക്തന്മാര് സഹായിക്കാൻ വേണ്ടിയില്ലേ, ഭക്തന്മാരെന്താ ആഗ്രഹിക്കുന്നു ആ ആഗ്രഹം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ ആയിട്ടിരിക്കുകയാണ്. 12 ലക്ഷ്മിമാരായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. തുടർന്നാണ് എന്ത് ചെയ്തത്, ഭഗവാൻ അന്ന് വാൽക്കാൻ കംസൻ ഉറക്കമില്ല അല്ലെ, എപ്പോഴാണ് കൃഷ്ണൻ വരിക കൊല്ലാന്ന് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ഉണ്ണാണെങ്കിൽ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതില് കൃഷ്ണനെ കാണും, കുളിക്കുകയാണെങ്കിൽ അവിടെ കാണും, ഉറങ്ങാൻ കണ്ണടച്ചാൽ കൃഷ്ണനാണ്. അപ്പൊ പിന്നെ കണ്ണടയ്ക്കാൻ കഴിയുന്നില്ല, ആകെ പരിഭ്രാന്തനായിട്ട് നടക്കുന്ന സമയത്താണ് പിന്നെ ഒരു മീറ്റിംഗ് ഒക്കെ വിളിച്ചപ്പോഴാണ് അവിടെ എല്ലാ മന്ത്രിമാരും അല്ലെ, ആരൊക്കെയാണ്, അസുരന്മാരൊക്കെ അല്ലേ, ആ ചാണൂരൻ, മുഷ്ടികൻ, പൂതന അല്ലെ, അഘാസുരൻ, അങ്ങനെ കുറെ ബകാസുരൻ, അങ്ങനെയുള്ള കുറെ അസുരന്മാരൊക്കെ വന്നിട്ട് എന്ത് ചെയ്തു, ആ മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തു. അപ്പൊ പൂതന ഒരു പെണ്ണായിട്ട് ഒരാളെയല്ലോ പൂതന പറഞ്ഞു, ആ ഒരു കുഞ്ഞുണ്ടായിട്ടാണ് ഇപ്പൊ ഇത്രയൊക്കെ വിഷമിക്കുന്നത്, അതിനൊക്കെ ഞാൻ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളാം, നിങ്ങളൊന്നും വിഷമിക്കണ്ട, അതിനൊക്കെ ഞാൻ തന്നെ അധികമാണ്, ഉണ്ടായിട്ട് 3-4 ദിവസമായിട്ടേ ഉള്ളൂ. 6ാമത്തെ ദിവസം ആകുമ്പോഴേക്കും എന്ത് ചെയ്തു, പൂതന ആ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി എവിടെ എത്തി, അമ്പാടിയിലെത്തി അല്ലെ, അതിന്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു. അപ്പൊ അങ്ങനെയൊക്കെ നശിപ്പിക്കാൻ നോക്കിയിട്ട് എന്ത് ചെയ്തില്ല, ഈ ദുഷ്ടന്മാരെയൊക്കെ ആരാ നശിപ്പിക്കുന്നത്, ഭഗവാൻ നശിപ്പിക്കുകയാണ് അല്ലെ. അങ്ങനെ 6ാമത്തെ ദിവസം തന്നെ എന്ത് ചെയ്തു, പൂതന വളരെ സുന്ദരിയായിട്ട് നല്ലൊരു ഗോപികയുടെ വേഷം എടുത്തിട്ട് എവിടേക്ക് ചെല്ലാണ്, അമ്പാടിയിൽ ചെല്ലുന്ന സമയത്താണ്. അപ്പൊ എല്ലാരും എന്ത് വിചാരിച്ചു, കണ്ണനെ കാണാനില്ല, ആരും കണ്ണനെ കാണാൻ വരുന്നുണ്ട് അല്ലെ, അവിടെ എന്താണ് ജന്മാഘോഷാണ്, ആ ജന്മോത്സവം നടക്കുകയാണ്. ആ വളരെ ആഘോഷം നടക്കുന്ന സമയത്ത് ഒരു ദിവസം വരും കയറിപ്പോയി അവിടെ എത്തി തൊട്ടില് കടത്തുന്ന കണ്ണനെ എടുത്ത സമയത്ത് കണ്ണൻ എന്ത് ചെയ്തു, ഇത്രയും ദുഷ്ടയായിട്ടുള്ള അവളെ കാണണ്ട, അല്ലെങ്കിൽ എന്ത് വിചാരിച്ചു, അവള് ചിലപ്പോ എന്റെ കണ്ണിലേക്ക് നോക്കിയാൽ പിന്നെ അവള് ഈ ക്രൂരകൃത്യം ചെയ്യില്ല അല്ലെ. ഇപ്പൊ ചില കുട്ടികളോട് നമുക്ക് അല്ലെ, കുട്ടികളെ മുഖത്തേക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഇഷ്ടം തോന്നില്ലേ, ആ ഇഷ്ടം തോന്നിയാൽ ചിലപ്പോൾ അവളുടെ ക്രൂരത ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, ഭഗവാൻ കണ്ണടച്ച് കടന്നിട്ടാണ് എന്ത് ചെയ്തത്. അപ്പം പൂതന വേഗം എടുത്തിട്ട് അവളുടെ മാർഗത്തിൽ എന്ത് തേച്ചിരുന്നു, വിഷം തേച്ചിരുന്നു. പക്ഷെ എന്നിട്ട് എന്ത് ചെയ്തു, കണ്ണന് കൊടുത്തു. പക്ഷെ കണ്ണൻ സൂത്രത്തിൽ ആ വിഷം അങ്ങനെ മുഖം കൊണ്ട് തുടച്ചിട്ടാണ് എന്ത് ചെയ്തത്, കുടിക്കുന്നത്. മാത്രല്ല ഒരു വിഷത്തിനും ആരെ കൊല്ലാൻ സാധിക്കില്ല, വിഷം ഭഗവാൻ പറ്റുമോ, ഇല്ല. അപ്പൊ എന്ത് ചെയ്തു, അവസാനം ആ പൂതനയുടെ രക്തവും ജീവൻ പോലും ആര് കുടിച്ചു, ജീവൻ പോലും വലിച്ചു കുടിച്ചിട്ട് എന്ത് ചെയ്തു, പൂതന ഒരു ശവമായിട്ട് അവിടെ വീഴാണ്. അപ്പൊ അത്രയും വലിയൊരു ഭീമാകാരമായ രൂപം അല്ലെ. അപ്പൊ എന്താണ്, അപ്പൊ അങ്ങനെയുള്ള ദുഷ്ടന്മാരെയൊക്കെ കൊന്നൊടുക്കുക എന്നുള്ളതായിരുന്നു ആരുടെ ലക്ഷ്യം, ഭഗവാന്റെ ലക്ഷ്യം. ഇവിടെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം. എന്താണ്, കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടതിന്റെ 3 കാരണങ്ങൾ എന്തൊക്കെയാണ്? ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ഇത് പ്രധാനപ്പെട്ടാണ് കേട്ടോ, ഇത് പഠിക്കേണ്ട ശ്ലോകമാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ 8ാമത്തെ ശ്ലോകം പഠിക്കണം, 9ാമത്തെ ശ്ലോകം പഠിക്കണം. ഇത് 9ാമത്തെ ശ്ലോകമാണ്. നോക്കാം. ജന്മ കർമ്മജ മേ ദിവ്യം യോ വേത്തി തത്വതഃ
നൈതി മാമേതി സോർജുന ജന്മ കർമ്മജ മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. ഭഗവാൻ പറയാണ്, എന്താ പറഞ്ഞത്? അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ, ഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കിയവര്, മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അല്ലെ, ഭഗവാന്റെ ഈ അതീന്ദ്രിയമായ ശക്തികളെ മനസ്സിലാക്കിയവര്, അല്ലെ, ജന്മത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കിയവര്, അതായത് ഭഗവാൻ എല്ലാറ്റിന്റെയും ആരംഭം, അല്ലെ, എല്ലാറ്റിന്റെയും കാരണം ഭഗവാനാണ്, എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്, ഭഗവാൻ എന്തും ചെയ്യാൻ സാധിക്കും എന്ന സത്യം മനസ്സിലാക്കുന്നവര് എന്തില്ല എന്ന് പറഞ്ഞത്? ഭൗതിക ജീവിതത്തിൽ വീണ്ടും ജനിക്കുന്നില്ല, വീണ്ടും അവര് ജന്മം എടുക്കുന്നില്ല. മാത്രമല്ല പിന്നെന്താണ്? അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അല്ലെ, ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കാൻ ആർക്കും സാധിക്കില്ല. എന്നാലും കുറച്ച് കാര്യങ്ങൾ, എന്തൊക്കെ? ഭഗവാന്റെ ജന്മത്തെക്കുറിച്ചും ഭഗവാന്റെ അതീന്ദ്രിയമായ പ്രവർത്തികളെ കുറിച്ചും, അല്ലെ, ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നവര് വളരെ കുറച്ച് ആൾക്കാരെ അങ്ങനെയുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവര് പിന്നെന്താണ്? ഭൗതിക ലോകത്തിൽ ജനിക്കുന്നില്ല. പിന്നെന്താണ്? അവർക്ക് പിന്നെ ശാശ്വതമായ ലോകത്തിലെത്താം, ഭഗവാന്റെ ലോകത്തില്, വൈകുണ്ഠത്തില് അല്ലെങ്കിൽ ഗോലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെന്താണ്? പിന്നെ അവര് ഭൂമിയിലേക്ക്, പിന്നെ അവര് ഭൗതിക ലോകത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. അവരവിടെ തന്നെയാണ്, ഭഗവാന്റെ ലോകത്തിൽ തന്നെയാണ്, ഭഗവാനോടൊപ്പം കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്ത് ഗോലോകത്തിലെത്തി അങ്ങനെയാണ് ഭഗവാന്റെ ഒപ്പം കളിക്കുകയും ചിരിക്കുകയും രസിക്കുകയും ഒക്കെ ചെയ്യാം. അല്ലെ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വൈകുണ്ഠത്തിലൊക്കെ ആണെങ്കിൽ എന്താണ്? ഭഗവാന്റെ അവിടെ ഭഗവാൻ സേവ ചെയ്തുകൊണ്ട് അവിടെ നിൽക്കാം. പക്ഷെ എന്താണ്? പിന്നെ എങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, ഭൗതിക ലോകത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. ജന്മ കർമ്മജ മേ ദിവ്യം യോ ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. ഇത് ഭഗവാന്റെ അതീന്ദ്രിയമായ സ്വഭാവം വെളിപ്പെടുത്തുന്ന ഒരു ശ്ലോകമാണ്. ഇത് നമ്മൾ പഠിക്കേണ്ടതാണ്. നോക്കുക. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വരുന്നില്ല. പിന്നെന്താണ്? അവർക്ക് ശാശ്വതമായ എന്റെ ലോകത്തിലെത്താം. അല്ലെ, അങ്ങനെയുള്ളവര് ശാശ്വതമായിട്ടുള്ള, എന്നും നിലനിൽക്കുന്ന, ഒരു നാശവും സംഭവിക്കാത്ത, അനശ്വരമായിട്ടുള്ള ഭഗവാന്റെ ലോകത്തിൽ എത്താം. അതാണ് പറഞ്ഞത്. അപ്പം ഈ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്? ജന്മ മൃത്യു ജരാ വ്യാധികൾ. അല്ലെ, എന്തൊക്കെയാ? ജന്മ മൃത്യു, ജനനം മരണം, ജരാരോഗം. ജര എന്ന് പറഞ്ഞാൽ ഈ തലമുടിയൊക്കെ നരയ്ക്കുക, അല്ലെ, തലമുടിയൊക്കെ നരയ്ക്കുക, അതുപോലെ പല്ലൊക്കെ കൊഴിയുക, അല്ലെങ്കിൽ ഈ ശരീരത്തിലെ ഒക്കെ ചുക്കി ചൊളിഞ്ഞുകൊണ്ടാവില്ലേ ശരീരമൊക്കെ? ജരാനരകള്. നല്ല ആരോഗ്യമുള്ളവരെ പോലെയാണോ പ്രായമുള്ളവരുടെ ശരീരം? വ്യത്യാസമല്ലേ? അല്ലെ, തൊലിയൊക്കെ ഇങ്ങനെ ചുക്കി ചൊളിഞ്ഞ് അവർക്ക് ആരോഗ്യമൊക്കെ കുറയും. അപ്പൊ അതാണ് ജരാരോഗം ഇതൊക്കെ വരും. മാത്രല്ല ഭൗതിക ലോകം എന്താണ്? നശ്വരമാണ്, എപ്പോഴും നശിക്കുന്ന, അല്ലെ, അവിടെ നാശം ധാരാളമുണ്ട്. അപ്പൊ അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഈ ഭഗവാന്റെ ഈ ജന്മത്തെക്കുറിച്ചും പ്രവൃത്തിയെക്കുറിച്ചും ജനനത്തെക്കുറിച്ചും അറിഞ്ഞവർക്ക് എന്തില്ല? പിന്നെ ഒരു ഭൗതിക ലോകത്തിലേക്ക് വരുന്നില്ല. മാത്രല്ല പിന്നെ അവർക്ക് എന്തില്ല? ശാശ്വതമായ ലോകത്തിൽ എത്തും ചെയ്യാം. അതാണ് ഇവിടെ പറയുന്നത്. ഇതാണ് വളരെ വിശേഷപ്പെട്ട ശ്ലോകം. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തിയുടെയും അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കിയവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. ഇനി ഇവിടെ ഒരു കഥയാണ് പറയുന്നത്. ദാമോദര, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? ദാമോദര ആരാധ്യൊക്കെ ചെയ്ത് ദാമോദര മാസത്തിലുള്ള ഒരു കഥയാണ്. എന്താണ്? ഭഗവാൻ തൈര് കൂടെ ഉടച്ചിട്ട് ദാമോദര മാസം, അല്ലെ, ആ ഉരലില് ബന്ധിക്കാണ് ഭഗവാനെ. ഉരലില് ബന്ധിക്കുന്ന ദാമോദരാഷ്ടകമൊക്കെ ഉണ്ട്, അല്ലെ, കാർത്തിക മാസത്തിൽ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ ഭഗവാന്റെ ഒരു ലീലയാണത്. അതായത് യശോദമ്മ എഴുന്നേറ്റ് വരുന്ന സമയത്ത് കണ്ണൻ ഉറങ്ങുമായിരുന്നു. കണ്ണൻ ഉണർന്നിട്ടില്ല. യശോദമ്മ എന്ത് ചെയ്തു? തലേനെയൊക്കെ വെച്ച് നല്ലോണം പുതപ്പിച്ച് കിടത്തി, ഇല്ലേ, കുറച്ചുകൂടി കടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് യശോദമ്മ എഴുന്നേറ്റ് പോകുന്നു. യശോദമ്മ ഓരോ പണികൾ ചെയ്യാണ്. തൈര് കലക്കുന്നുണ്ട്, പാത്രമൊക്കെ കഴുകുന്നുണ്ട്, പാലടുപ്പത്ത് വെക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത്, തൈര് കലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആര് ഉണർന്നു വരുന്നത്? കണ്ണൻ ഉണർന്നു വരികയാണ്, അല്ലെ. യശോദമ്മ ഇങ്ങനെ തൈര് കലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തൈര് കലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണൻ ഉണർന്നു വരുന്നത് ആര് കാണുന്നു?
യശോദമ്മ കണ്ടു അല്ലെ. ആ തലമുടിയൊക്കെ അങ്ങനെ കുറച്ചിങ്ങനെ ഇതായിട്ടുണ്ട്, കൺമഷിയൊക്കെ തല എഴുതിച്ചു കൊടുത്ത കൺമഷിയൊക്കെ ആകെ പെരക്കിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു, അമ്മ അമ്മ എന്ന് വിളിച്ചു വരികയാണ്. അമ്മ വിളിച്ചു വരുന്ന സമയത്ത് എന്ത് ചെയ്തു, കണ്ണനെ കണ്ടപ്പോ അല്ലെ അമ്മയെ കണ്ടപ്പോ കണ്ണന് സന്തോഷായി. വേഗം എന്ത് ചെയ്തു, കണ്ണൻ എന്ത് വേണം, കുടിക്കണം, പാല് കുടിക്കണം. പാല് കുടിക്കാൻ വേണ്ടി തിക്കി തിരക്കി അമ്മയുടെ മടിയിൽ കയറിയിരിക്കുകയാണ്. അമ്മയുടെ മടിയിൽ കയറിയിരുന്ന് എന്ത് ചെയ്തു, പാല് കുടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് യശോദമ്മ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാലടുപ്പത്ത് വെക്കുമ്പോ നമുക്കറിയാം നല്ല തീ കത്തിയാൽ എന്ത് ചെയ്യും, പാലിങ്ങനെ എന്താ സംഭവിക്കുക, പാല് തിളപ്പിച്ചില്ലേ, കണ്ടോ പൊങ്ങി വരാണ്. പൊങ്ങി വന്ന് അതെന്ത് ചെയ്തു, അടുപ്പിലേക്ക് പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മള് അത് അവിടെ അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊക്കെ കാണാറുണ്ടാവും ചിലപ്പോ അല്ലെ. അടുപ്പത്ത് വെച്ച് ചിലപ്പോ അങ്ങോട്ടോ പോയാൽ എന്ത് ചെയ്യും, പാല് തിളച്ചു പോകും. അപ്പം അതുപോലെ തിളച്ചു പോണ ശബ്ദം കേട്ടപ്പോഴാണ് യശോദമ്മ അയ്യോ പാലൊക്കെ പോയല്ലോ വിചാരിച്ച് ആ തൈര് കലക്കുന്നത് അവിടെ ഒഴിച്ചിട്ട് എന്ത് ചെയ്യാണ്, ഓടിപ്പോവാണ്. ഓടിപ്പോയിട്ട് അടുപ്പത്തെ തീ കടത്തി വരുമ്പോഴേക്ക് ഇവിടെ എന്ത് ചെയ്തു, അവിടെ കണ്ണന് ദേഷ്യം വന്നു അല്ലെ. അമ്മക്ക് ഇന്നെക്കാളും വലുതല്ലേ അമ്മയുടെ പാല് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു കണ്ണൻ, അവിടെ ഒരു ഇതുണ്ടായി, അമ്മിക്കുഴ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ കുഴ എടുത്തിട്ട് എന്ത് ചെയ്തു, ആ പാൽക്കലത്തിന് ഒരു ഒറ്റയേറ് കൊടുത്തു. ഒറ്റയേറ് കൊടുത്തപ്പം ഇവിടെ നിന്നൊരു ശബ്ദം കേൾക്കും ചെയ്യും. എന്താണ്, ആ തൈര് മുഴുവൻ അല്ലെ കല മുഴുവൻ പൊട്ടി തൈര് മുഴുവൻ അങ്ങോട്ട് ഒഴുകി. പിന്നെ കുറച്ച് വെണ്ണയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. വെണ്ണയൊക്കെ കുറച്ചുള്ളത് എടുത്ത് കണ്ണൻ എന്തെടുത്തു, സൂത്രത്തിൽ എടുത്തിട്ട് എന്ത് ചെയ്തു, ഇതൊക്കെ ചെയ്ത വികൃതിയാണെന്ന് അവന് മനസ്സിലായില്ലേ, കണ്ണന് മനസ്സിലായി. എന്താണ്, ഇപ്പൊ യശോദമ്മയ്ക്ക് ദേഷ്യം വരും, പിടിച്ച രണ്ട് കിട്ടുന്നൊക്കെ മനസ്സിലായപ്പോ കണ്ണൻ എന്ത് ചെയ്തു, സൂത്രത്തിൽ അതൊക്കെ എടുത്തിട്ട് ഒരു ഒഴിവുള്ള സ്ഥലത്ത് പോയിരിക്കും, ഒരു ഒരലിന്റെ അവിടെ പോയി നിൽക്കാണ്. ഒരലിന്റെ അവിടെ പോയി നിന്നപ്പോ കണ്ണനെ അവിടെ കണ്ടപ്പം അവിടെ കുറെ കൂട്ടുകാരുണ്ട്. ആരൊക്കെയാ, പൂച്ചകളുണ്ട്, കുരങ്ങന്മാരുണ്ട്, മനസ്സിലായോ. അവർക്കൊക്കെ മനസ്സിലായി കണ്ണൻ എന്തോ ഒരു സൂത്രം കൊണ്ടുവരുന്നുണ്ട് അല്ലെ. ഇത് തൈരിന്റെ മണമൊക്കെ കേട്ടപ്പോ ഞങ്ങൾക്ക് എന്തോ കൊണ്ടുവരാൻ വിചാരിച്ചിട്ട് കുരങ്ങന്മാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. കുരങ്ങന്മാർക്കൊക്കെ കുറച്ച് കൊടുത്തു കുറച്ചൊക്കെ സ്വന്തം തിന്നുന്നുണ്ട്. ആ സമയത്താണ് യശോദമ്മ ഇങ്ങനെ വരുന്നത്. യശോദമ്മ വന്നിട്ട് നോക്കിയപ്പോ എന്ത് ചെയ്ത്, അപ്പൊ കണ്ണൻ അവിടുന്ന് എഴുന്നേറ്റ് ഓടിയപ്പോ യശോദമ്മ പിടിക്കാനുണ്ട്. പുറകെ യശോദമ്മ ഓടുന്നുണ്ട്. ഓടുമ്പോ അടുത്തെത്തി തോന്നുമ്പോ എന്ത് ചെയ്യും, കണ്ണൻ നല്ല സ്പീഡിൽ ഓടും. അപ്പൊ കിട്ടൂല. പിന്നെ മെല്ലെ ഓടി യശോദമ്മ അടുത്തെത്തുമ്പോ വീണ്ടും ഓടും. അങ്ങനെ കുറെ സമയത്ത് ഓടിച്ചു. അപ്പം അടുത്തുള്ള ഗോപികമാരൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ബഹളം കേട്ടിട്ട് അമ്മയും മോനും കൂടി എന്താ രാവിലെ തന്നെ ലഹള തുടങ്ങിയോന്നൊക്കെ ചോദിച്ചിട്ട് വന്നപ്പോ യശോദമ്മയ്ക്ക് ആകെ ഒരു വിഷമോ സങ്കടമോ അല്ലെ, ഒരു നാണക്കേട്. ഒരു ഇത്ര ചെറിയ കുട്ടീനെ പോലും പിടിക്കാൻ കിട്ടുന്നില്ല എന്ന് പറയുമ്പോ എന്താന്ന് വിചാരിക്കില്ലേ. അപ്പൊ കണ്ണൻ അമ്മയുടെ വിഷമം മനസ്സിലായപ്പോ കണ്ണൻ എന്ത് ചെയ്തു, അമ്മ പിടിച്ചോളൂ എന്നിട്ട് അവിടെ നിന്ന് കൊടുത്തപ്പോ കണ്ണന് പേടിച്ചു നിൽക്കുന്ന മാതിരിയാ കണ്ണൻ നിൽക്കുന്നത്. നോക്കൂ കേട്ടോ, എന്താണ് കണ്ടോ, വളരെ വിഷമിച്ച് കണ്ണൊക്കെ അങ്ങനെ ഉരുട്ടി മെഴിച്ച് അല്ലെ, അടിക്കരുതമേ എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കാണ്. അങ്ങനെ നിന്നപ്പം യശോദമ്മയ്ക്ക് എന്ത് തോന്നി, അടി കൊടുക്കണ്ട, ഒന്ന് പേടിപ്പിക്കാൻ വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, എന്നാ ഞാൻ ശരിയാക്കി തന്നെ, ഞാൻ ഈ ഒരലോട് പിടിച്ച് കെട്ടിടാറിട്ട് എന്ത് ചെയ്തു, അവിടെ ഒരു ഒരലിരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരലിനോട് കൊണ്ടെടുത്ത് കെട്ടാൻ നോക്കുമ്പോ ആണെങ്കിലോ 2-3 തവണ ഓരോ കയറ് ഏൽപ്പിച്ചു കൂട്ടിയിട്ടൊന്നും കെട്ടാൻ പറ്റുന്നില്ല. അപ്പോഴും യശോദമ്മേനെ മറ്റവരൊക്കെ വന്ന് കളിയാക്കുക, എന്തിനാ യശോദ ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കാൻ നിൽക്കുന്നത്, ഒരു ചെറിയ കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു അവരിങ്ങനെ പറഞ്ഞപ്പം ഏതായാലും അപ്പോൾ യശോദമ്മയ്ക്ക് ഒരു വിഷമം അല്ലെ, ഇത്രയും ചെറിയൊരു കുട്ടീനെ അങ്ങനെ കെട്ടാനും പറ്റിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോഴാണ് അമ്മയ്ക്ക് വിഷമായി എന്ന് പറഞ്ഞപ്പോ കണ്ണൻ എന്ത് ചെയ്തു, അങ്ങനെ കെട്ടാൻ നിന്ന് കൊടുത്തു. അങ്ങനെ കെട്ടിട്ടപ്പല്ലേ രസം. യശോദമ്മ അങ്ങ് പോയി, കുറച്ചു നേരം നീ അവിടെ കിടക്കും, നീ ഒന്ന് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പോണ സമയത്താണ് കൂട്ടുകാരൊക്കെ ഇങ്ങോട്ട് വരുന്നതാ. അയ്യോ കണ്ണനെ കെട്ടിട്ടോ, നീ എങ്ങനെയാ കണ്ണാ നമ്മൾ കളിക്കാന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരെത്തിയപ്പോ കൂട്ടുകാരോട് നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ, നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് നമുക്ക് ആന കളിക്കാന്ന്. എങ്ങനെയാ ആന കളിക്കുക, ആന കളിക്കില്ല, ആന ഇങ്ങനെ മരം വലിക്കുന്ന കളി അല്ലെ. ഞാൻ ആനയാവാം, മരം വലിച്ചു പോവാണ്, നിങ്ങളൊക്കെ പാപ്പാമാരായിക്കോളൂ പറഞ്ഞു. പാപ്പാമാരും അല്ലെ സഹായികളും ഒക്കെ ആയിക്കോളൂ പറഞ്ഞു. അപ്പൊ അവരൊക്കെ അങ്ങനെ എന്ത് ചെയ്തു, അങ്ങനെ സഹായിയായിട്ട് എന്ത് ചെയ്യാനാ, കണ്ണൻ ഇങ്ങനെ മുന്നിൽ മരം വലിച്ച് പോവാണ്. ഇവര് എന്ത് ചെയ്യും, ഈ ഒരലിനെ എന്ത് ചെയ്യും അല്ലെ, ആനേനെ നിയന്ത്രിക്കും അല്ലെ. ആനേനെ പോകുമ്പോ കൊണ്ടല്ലേ ഇവിടെ വാന എന്നൊക്കെ പറഞ്ഞിട്ട് ഇടത്താന വലത്താന എന്നൊക്കെ പറഞ്ഞ ആ പാപ്പാമാരിങ്ങനെ പറയും. പാപ്പാമാരെങ്ങനെയാണോ തെളിക്കുന്നതിനനുസരിച്ച് ആന പോവും. അതുപോലെ ഇവരിങ്ങനെ പറയുന്നതിനനുസരിച്ച് ഈ കണ്ണൻ ഇങ്ങനെ പോവാണ്. അപ്പോഴാണ് അവിടെ ഒരു മരം നിൽക്കുന്നുണ്ട്. ആ മരത്തിന്റെ അടുത്തേക്ക് അങ്ങ് പോകും. ആ മരം എന്ത് 2 മരങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. കുറെ കാലമായി ആ മരങ്ങൾ അവിടെ നിൽക്കണം. ആ മരങ്ങൾക്ക്
മോക്ഷത്തിനുള്ള അല്ലെ മരങ്ങള് ആ മരങ്ങൾ എന്ന് പറഞ്ഞാൽ വെറും മരങ്ങളല്ല, അത് രണ്ട് ആരാണ് ഈ ഇവരാണ് കുബേരന്റെ രണ്ട് മക്കളാണ് ആ മരങ്ങളായിട്ട് നിൽക്കുന്നത്. അതായത് കുബേരന്റെ രണ്ട് മക്കളാണ് ആര്? നളകൂബരനും മണിഗ്രീവനും മനസ്സിലായോ? അതായത് അപ്പൊ ഇവർക്ക് മോക്ഷം കൊടുക്കേണ്ട സമയമായി എന്ന് മനസ്സിലായി. അപ്പൊ എന്ത് ചെയ്തു? കണ്ണൻ ആ മരത്തിന്റെ ഇടയിൽ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, ആ ഇടയിൽ കൂടി കണ്ണൻ ഇങ്ങോട്ട് പോകുന്നു. ഒരല് വരാൻ പറ്റുന്നില്ല. ഒരല് വരാതിരിക്കുമ്പോഴാണ് കണ്ണൻ എന്ത് ചെയ്തു? എന്നപ്പൊ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഒന്നിങ്ങനെ നോക്കിയിട്ട് ഒരു വലിയ ഇങ്ങോട്ട് വലിക്കുന്ന സമയത്ത് എന്താണ്? ഒരല് പോകുന്നില്ല, മരങ്ങൾ രണ്ടും ഇങ്ങോട്ട് കടപുഴകി വീണു എന്ന് മാത്രല്ല, അതിൽ നിന്ന് രണ്ട് ദിവ്യ പുരുഷന്മാര് വരികയാണ്. പുരുഷന്മാര് വന്നിട്ട് ഭഗവാനെ സ്തുതിച്ചു, നമസ്കരിച്ചു, പ്രാർത്ഥിച്ചു ഒക്കെ ചെയ്തിട്ട് എന്ത് ചെയ്തു? അവര് പോയി കഴിഞ്ഞപ്പാണ് എന്ത് കേൾക്കുന്നത്? ഈ മരം വീഴുന്ന ശബ്ദം എല്ലാരും കേൾക്കുന്നത്. മനസ്സിലായോ? അപ്പൊ മരം വീഴുന്ന ശബ്ദം കേട്ട് എല്ലാരും വന്നു നോക്കുമ്പോ എന്താണ്? കണ്ണനുണ്ട് ആ മരത്തിന്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കണു, അല്ലെ, മുട്ടുത്തിരിക്കണു. അപ്പം ഇതൊക്കെ കണ്ടപ്പോ ബലരാമൻ വന്ന് ആരാ കണ്ണനെയൊക്കെ കെട്ടിയിട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചപ്പോ യശോദമ്മയാന്ന് പറഞ്ഞു. യശോദമ്മയാന്ന് പറഞ്ഞപ്പോ പിന്നെ ബലരാമൻ ഒന്നും പറയാനില്ല. കാരണം എന്താ? യശോദമ്മയല്ലേ. അപ്പൊ നന്ദഗോപര് വന്നിട്ട് ചോദിച്ചു, ആരെ കെട്ടി? നന്ദഗോപര് വന്ന്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല യശോദ, ഒരു ചെറിയ കുട്ടിയല്ലേ അത്, അല്ലെ? അപ്പൊ മരം വീണ് വല്ല എന്തെങ്കിലും പറ്റിയിരുന്ന എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. എന്ത് ചെയ്തു? നന്ദഗോപര് കെട്ടൊക്കെ അഴിച്ചെടുത്ത് കൊണ്ടുപോയപ്പോ കണ്ണൻ ഇങ്ങനെ ചിരിക്കുകയാണ്. കണ്ണൻ എന്ത് ചെയ്തു? ആ അമ്മയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചാടി. അമ്മയ്ക്ക് വിഷമം തോന്നണ്ട, അമ്മയ്ക്ക് ഇങ്ങനെ ഇതൊക്കെ എല്ലാരും ഇങ്ങനെ പറയുകയും ചെയ്തു, വീഴൊക്കെ ചെയ്തപ്പോ അമ്മയ്ക്ക് ആകെ സങ്കടമായി. ഇനി അമ്മ കരയും ചെയ്യേണ്ട വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? കാരണം എന്നെ അമ്മ എടുത്താൽ മതി പറഞ്ഞിട്ട് അമ്മയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചാടുകയാണ്, അല്ലെ? അപ്പൊ ആ ഇത് തീരാണ്. തുടർന്നാണ് എന്ത് സംഭവിക്കുന്നത്? കൃഷ്ണൻ എന്താണ്? അപ്പൊ നമ്മൾ എന്താ ഇവിടെ മനസ്സിലാക്കേണ്ടത്? കൃഷ്ണനെ കുറിച്ചാണ് പറയുന്നത്. കൃഷ്ണൻ എന്താണ്? ദൈവമാണ്, അല്ലെ? പരമദിവ്യോത്തമ പുരുഷൻ, ഏറ്റവും ഉത്തമനായിട്ടുള്ള പുരുഷനാണ് ആര്? ഭഗവാൻ, അല്ലെ? ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഭഗവാന്റെ രൂപാണെന്ത്? ശ്യാമസുന്ദര രൂപം. കണ്ടോ? ഭഗവാൻ ഒരു വ്യക്തിയാണ്. പക്ഷെ അല്ലെ, നമ്മൾ നേരത്തെ പഠിച്ചു ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ, അല്ലെ? ആ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തിയാണ്. എന്നിട്ട് അദ്ദേഹത്തിന് ശ്യാമസുന്ദര രൂപമുണ്ട്. അതുപോലെ എന്താണ്? സച്ചിത് ആനന്ദമാണ്, അല്ലെ? എപ്പോഴും സച്ചിദാനന്ദമാണ് കൃഷ്ണൻ, അല്ലെ? സച്ചിദാനന്ദ സ്വരൂപനാണ്. സച്ചിദാനന്ദ സ്വരൂപൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നും നിലനിൽക്കുന്നതാണ്, അല്ലെ? എന്നും നിലനിൽക്കുന്നത്, എല്ലാ ജ്ഞാനവും ഉള്ളത്, സദാ ആനന്ദം എന്താ? സന്തോഷം, അല്ലെ? എപ്പോഴും സന്തോഷവാനാണ് ഭഗവാൻ. ഒരിക്കലും ഒരു വിഷമവും ഇല്ല ഭഗവാൻ, മനസ്സിലായോ? സച്ചിദാനന്ദൻ, അതാണ് ഭഗവാൻ അങ്ങനെ പറയുന്നത്. സച്ചിദാനന്ദ രൂപായ പറയുന്നില്ലേ ഭഗവാനെ? അപ്പൊ അതാണ് ഭഗവാന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ കാര്യങ്ങൾ, ഭഗവാനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയവർക്ക് പിന്നെ എന്തില്ല? അവര് ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, മാത്രമല്ല അവർക്ക് ഭഗവാന്റെ ശാശ്വതമായ ലോകത്തില് നിൽക്കാം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി അടുത്തത് എന്താ പറയുന്നത്? ഞാനും കൃഷ്ണനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കൃഷ്ണന്റെ നോക്കൂ, കൃഷ്ണന്റെ രൂപം എന്താണ്? ഭഗവാന്റെ രൂപം ശാശ്വതമാണ്. ശാശ്വതം എന്ന് പറഞ്ഞാൽ എന്താ? എന്നും നിലനിൽക്കുന്നത്. ഭഗവാന്റെ രൂപം എന്താണ്? ശാശ്വതമാണ്, എന്നും നിലനിൽക്കുന്നതാണ്. ഭഗവാന്റെ ശരീരം എന്താണ്? ആത്മീയമാണ്, അല്ലെ? ഭഗവാന്റെ ശരീരം ആത്മീയമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ എന്തില്ല? ജനനമല്ല, മരണമല്ല, വേദനയില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. പിന്നെ ശരീരത്തിനും ആത്മാവിനും ഒരു വ്യത്യാസമില്ല. ഭഗവാന്റെ ശരീരവും ആത്മാവും ഒരുപോലെയാണ്. നമ്മളെ ശരീരം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ശരീരം, ഭൗതിക ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരവും ആത്മാവും വേറെയാണ്. പക്ഷെ ഭഗവാന്റെ ആത്മാവും ശരീരവും ഒന്നാണ്. ശരീരത്തിനും ആത്മാവിനും ഒരു വ്യത്യാസമില്ല. പിന്നെ മാത്രല്ല, നമ്മളിപ്പോ നേരത്തെ പറഞ്ഞു മായയെ കുറിച്ച് പറഞ്ഞു. മായ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉള്ളത് ഇല്ലാന്ന് തോന്നും, ഇല്ലാത്തത് ഉണ്ടെന്ന് തോന്നും, അതാണ് മായ. മനസ്സിലായോ? ഉള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതെ തോന്നും, ഉള്ള കാര്യങ്ങളോ ഇല്ലാത്തതാണ്, ഇല്ലാന്ന് തോന്നും, അതാണ് മായ. അപ്പം ഈ മായയെ നിയന്ത്രിക്കുന്നത് ആരാണ്? കൃഷ്ണനാണ്. മായയെ നിയന്ത്രിക്കുന്നത് ആരാണ്? കൃഷ്ണനാണ്. മായയോട് ഇന്ന കാര്യം നിർദ്ദേശിക്കുകയാണ്, അല്ലെ? നീ അമ്പാടി പോയി പറക്കണം, അല്ലെ? എന്റെ അവതാരത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കണം എന്ന് പറഞ്ഞപ്പോ മായാദേവി അതൊക്കെ ചെയ്തിട്ട് അമ്പാടി പോയി ജനിച്ചു. മാത്രമല്ല സഹോദരിയായിട്ട്, അല്ലെ? സഹോദരിയായിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ആര് ചെയ്തു കൊടുക്കും? മായാദേവി ചെയ്തു കൊടുക്കും. അപ്പൊ അതാണ് ഭഗവാന്റെ നോക്കാം. ഭഗവാന്റെ രൂപം ശാശ്വതമാണ്, ഭഗവാന്റെ ശരീരം ആത്മീയമാണ്. ഭഗവാന്റെ ശരീരത്തിനും ആത്മാവിനും തമ്മിൽ വ്യത്യാസമില്ല. മായയെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ഒരാൾ വായിക്കൂ.
ഭഗവാന്റെ രൂപം ശാശ്വതമാണ്. ഭഗവാന്റെ ശരീരം ആത്മീയമാണ്. ശരീരത്തിനും ആത്മാവിനും ഒരു വ്യത്യാസവുമില്ല. മായയെ നിയന്ത്രിക്കുന്നത് കൃഷ്ണനാണ്. വെരി ഗുഡ്. ഞാൻ അടുത്ത് നോക്കൂ. ഹരേ കൃഷ്ണ. ഞാൻ അടുത്ത മനുഷ്യരുടെ വ്യത്യാസമുണ്ട്. എന്താ മനുഷ്യരുടെ രൂപം നോക്കൂ. നമ്മുടെ രൂപം താൽക്കാലികമാണ് അല്ലെ. നമ്മളെ ശരീരത്തിൽ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പഠിച്ചു എന്താണ് ആത്മാവുണ്ട്. ആത്മാവ് പോയി കഴിഞ്ഞാൽ എന്തായി? ശരീരം എന്തായി? ശവമായി അല്ലെ, ജഡമായില്ലേ? ശരീരം ജഡമായില്ലേ? മരണം പിന്നെ അനങ്ങുമോ ശരീരം? ഇല്ല. നമ്മുടെ രൂപം താൽക്കാലികമാണ് അല്ലെ, കുറച്ചു കാലേ നിലനിൽക്കുള്ളൂ. നമ്മുടെ ശരീരം ഭൗതികമാണ്. അതുകൊണ്ടാണ് നമുക്ക് വേദന ഉണ്ട്, പ്രയാസമുണ്ട് അല്ലെ, വ്യത്യാസമുണ്ട് ഒക്കെ വരുന്നത്. പിന്നെ നമ്മുടെ ശരീരം ആത്മാവിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മുടെ ശരീരം ആത്മാവ് ഒന്നാണോ? അല്ല. അല്ല. അതുകൊണ്ടാണ് നമ്മുടെ ശരീരം ഉപേക്ഷിച്ചിട്ട് ആത്മാവ് പോകുന്നത് അല്ലെ. നമ്മുടെ ശരീരം ആത്മാവും വ്യത്യസ്തമാണ്. പിന്നെ നമ്മളെ ആരാ നിയന്ത്രിക്കുന്നത്? ഭഗവാൻ. മായ. മായയാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. മനസ്സിലായോ? കൃഷ്ണൻ എന്ത് ചെയ്യും? മായയെ നിയന്ത്രിക്കും. മായ നമ്മളെയൊക്കെ മായ നിയന്ത്രിക്കും അല്ലെ. നമുക്കതാണ് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ മായ തോന്നിക്കും. നമുക്ക് നല്ല ഭക്തി ഉണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ല ഭക്തി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇപ്പൊ രാവിലെ നമ്മൾ എഴുന്നേൽക്കണം വിചാരിക്കാം. രാവിലെ നമ്മൾ എഴുന്നേൽക്കണം എന്നൊക്കെ വിചാരിച്ച് കിടന്നാലും ചിലപ്പോൾ മായാദേവി എന്ത് ചെയ്യും? കുറച്ചേരം കൂടി ഉറങ്ങാൻ വേണ്ടിയിട്ട് അല്ലേ, ഉറങ്ങിക്കോട്ടെ വിചാരിക്കും. പിന്നെ അപ്പൊ എണീക്കൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് കൂടി കടന്നിട്ട് എണീക്കാന്ന് വിചാരിക്കുമ്പോ എന്താണ് പിന്നെ സമയം വൈകും. അപ്പൊ അങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആര് തോന്നിപ്പിക്കും? മായാദേവി തോന്നി. നല്ല ഭക്തി ഉണ്ടെങ്കിൽ, നല്ല ഭക്തിയാണ്, നമുക്ക് ആത്മാർത്ഥമായ ഭക്തിയാണല്ലേ, നമ്മൾ എല്ലാ കാര്യങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ മായാദേവി എന്ത് ചെയ്യും? നമ്മളെ സഹായിക്കും. നേരെ മറിച്ച് ഭഗവാനേക്കാളും നമ്മൾ അല്ലെ ഭഗവാനോട് അസൂയയും ഭഗവാനെ മനസ്സിലാക്കാതിരിക്കുകയും ഭഗവാനേക്കാളും ശക്തി നമുക്കാണെന്നൊക്കെ വിചാരിക്കുകയൊക്കെ ആണെങ്കിൽ മായാദേവി നമ്മളെ എന്ത് ചെയ്യും? അങ്ങനെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഇതിലെന്താ പറയുന്നത്? ചരിത്രത്തിൽ ആർക്കെങ്കിലും കൃഷ്ണനെ അറിയാൻ കഴിയുമോ എന്താ പറയുന്നത്? എന്താണ്? ചരിത്രത്തിൽ ആർക്കെങ്കിലും കൃഷ്ണനെ അറിയാൻ കഴിയുമോ എന്നാ ചോദിക്കുന്നത്. എന്താ പറയാ നോക്കാം. എന്താ പറഞ്ഞത്? യേ യഥാ മാം പ്രപദ്യന്തെ താം തദൈവ ഭജാമ്യഹം മമ വർത്താമാവ് വർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു അല്ലെ. ഭഗവാനെ നമ്മൾ എത്രമാത്രമാണോ ഭഗവാനെ നമ്മൾ സ്നേഹിക്കുന്നത് അല്ലെ, ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്, അതിനനുസരിച്ച് ഭഗവാൻ നമുക്ക് ചെയ്യും. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും നമസ്കരിക്കുകയും നാമം ചൊല്ലുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താണ്? ഭഗവാന് വേണ്ടിയുള്ള എല്ലാ സേവനങ്ങളും നമ്മൾ ഭഗവാൻ ചെയ്യുമ്പോൾ എന്താണ്? ഭഗവാൻ നമ്മളെ ശ്രദ്ധിക്കും. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു അല്ലെ. എല്ലാവരും എല്ലാ മാർഗത്തിലും ആരെ പിന്തുടരാണ്? ഭഗവാനെയാണ് പിന്തുടരുന്നത്. ഇവിടെ നോക്കൂ, ഇവിടെ ഒരു പഴക്കച്ചവടക്കാരിയുടെ കഥയാണ് പറയുന്നത്. ഇത് കേട്ടിട്ടുണ്ടോ ഈ കഥ? ഇല്ല, കേട്ടിട്ടുണ്ട്. കേട്ടിട്ടില്ല. എന്നാ പറയാട്ടോ. അതായത് ഭഗവാൻ ഇത് ഈ അമ്പാടിയിൽ കണ്ണൻ അമ്പാടിയിൽ വളരുന്ന കാലാണ്. അപ്പം അവിടെ മധുരയിൽ ഒരു കച്ചവടക്കാരി ഉണ്ടായിരുന്നു. മധുരയിൽ ഒരു പഴക്കച്ചവടക്കാരുണ്ട്. അവരെങ്ങനെയാ വെച്ചാല് നല്ല പഴങ്ങള്, അവര് കുറച്ചിങ്ങനെ ഗ്രാമപ്രദേശത്താണ് താമസിക്കുന്നത്. അവരെന്ത് ചെയ്യും? നല്ല കാട്ടിൽ പോയിട്ട് നല്ല നല്ല പഴങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരും. നല്ല പഴങ്ങൾ, നല്ല മൂത്ത നല്ല പഴങ്ങൾ, എപ്പോഴും നല്ല പഴങ്ങളെ അവർ കച്ചവടം ചെയ്യുള്ളൂ. മാമ്പഴമായാലും പേരയ്ക്കായാലും ആപ്പിളായാലും മറ്റു വേറെ എന്തെങ്കിലും പഴങ്ങളായാലും ഒക്കെ എന്ത് ചെയ്യും? നല്ല നല്ല പഴങ്ങൾ അവര് കച്ചവടം ചെയ്യും. അങ്ങനെ ഒരു ദിവസം ഇവരിങ്ങനെ മധുരയില് ഇങ്ങനെ കച്ചവടത്തിന് നടക്കുന്ന സമയത്ത് അവരിങ്ങനെ അമ്പാടിയിൽ ഇങ്ങനെ കണ്ണൻ യശോദമ്മയുടെയും നന്ദഗോപരുടെയും പുത്രനാണെന്നൊക്കെ ഉള്ള കഥകളൊക്കെ ഇങ്ങനെ കേൾക്കാനുണ്ടേ. അപ്പൊ ഈ അമ്മ ഇങ്ങനെ വിചാരിക്കണം, എന്നാ ഈശ്വര എനിക്കൊന്ന് കണ്ണനെ കാണാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞപ്പോ അവര് ഇങ്ങനെ ചോദിച്ചു. അമ്മ മറ്റവരോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് അമ്പാടിയിലേക്ക് പോകാൻ? അമ്പാടിയിലേക്ക് പോകണേ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ഈ പുഴ യമുനയൊക്കെ കടന്ന് പോകണം, നിങ്ങൾക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ അവര് പറഞ്ഞു കൊടുത്തു. പക്ഷെ എന്നാലും അവരെന്ത് ചെയ്തു? ഒരു ദിവസം അമ്പാടി പോകാൻ വേണ്ടി അവര് നേരത്തെ എഴുന്നേറ്റ്, നല്ല വെളിച്ചം കാണുന്നതിന്റെ മുന്നേ എഴുന്നേറ്റ് കാട്ടിൽ പോയി പഴമൊക്കെ ശേഖരിച്ചിട്ട് എന്ത് ചെയ്തു?
ആ യമുന കടന്നിട്ട് ഇവിടെ എത്തി. യമുന കടന്ന് ഇവിടെ എത്തിയിട്ട് എന്ത് ചെയ്തു, ഇങ്ങനെ അമ്പാടി നോക്കി പോവാണ്. അമ്പാടി നോക്കി അവര് എപ്പോഴും അവര് കൃഷ്ണനെ പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എന്നിട്ട് പഴം വേണമെന്നൊന്നും അല്ല അവർ ചോദിക്കുക. ദാമോദര അച്യുത എന്നൊക്കെ വിളിച്ചിട്ട്, കൃഷ്ണ അച്യുത ഗോവിന്ദ എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പാടും. ദാമോദര അച്യുത കേശവ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ അവരെ കണ്ട ആൾക്കാർക്ക് അറിയാം അവര് നല്ല പഴങ്ങളെ വിളിക്കുള്ളൂ എന്ന് അറിയുന്നുണ്ട്. എല്ലാവരും അവരെ വിളിച്ചിട്ട് പഴം വാങ്ങും. അങ്ങനെ ഒരു ദിവസം അവർ അമ്പാടിന്റെ അടുത്തോട്ട് പോയിട്ടൊന്നും കണ്ണനെ കണ്ടില്ല. പിന്നെ പിറ്റേ ദിവസം അവരെന്ത് ചെയ്തു, ഇന്ന് എന്തായാലും കാണാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, അന്ന് അവര് നേരത്തെ പോയി പഴമൊക്കെ ശേഖരിച്ച് കൊണ്ടുവരാണ്. അന്നും കണ്ടില്ല. പിന്നെ എന്നിട്ട് പറഞ്ഞു, കണ്ണാ ഇന്നെങ്കിലും ഒന്ന് എനിക്ക് കാണാൻ സാധിക്കണേ കണ്ണാന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, അവര് കൂടുതൽ നാമം ചുരുക്കി. അവര് ഉറങ്ങുന്നൊന്നുമില്ല, ഉറങ്ങാനൊന്നും അവർക്ക് കഴിയുന്നില്ല. എങ്ങനെ ഈശ്വരാ കണ്ണനെ കാണുക, എപ്പോഴാ കണ്ണനെ കാണുക, കണ്ണ എന്നാ ഒന്ന് കാണാൻ കഴിയാന്ന് വിചാരിച്ച് കണ്ണനെ കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. കണ്ണനെ കുറിച്ച് മാത്രം ചിന്തിക്കാൻ തുടങ്ങി. അവര് അന്ന് കൂടുതൽ പഴങ്ങൾ ശേഖരിച്ചു, നല്ല പഴങ്ങൾ ശേഖരിച്ചു. ഇത് കണ്ണൻ എന്തായാലും കൊടുക്കാൻ കഴിയണേ എന്ന് വിചാരിച്ചിട്ട് അവരിങ്ങനെ വരികയാണ്. വരുന്ന സമയത്താണ് എന്ത്, ആ അമ്പാടിന്റെ ഉമ്മർത്തന്നെ ആരുണ്ട്, കണ്ണനുണ്ട്. കണ്ണ പറഞ്ഞ, ആ കൊണ്ടുവരൂ പഴം കൊണ്ടുവരൂ അല്ലെ, അമ്മമ്മയെ പഴം കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് എന്ത് ചെയ്തു, അല്ലെ എനിക്ക് വേണം പഴം എന്ന്. അല്ലെ ചെറിയ കുട്ടികളിൽ എനിക്കും വേണം പഴം എന്നറിയില്ല, അങ്ങനെ കൊഞ്ചിക്കൊണ്ട് പറയും എനിക്കും വേണം പഴം എന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്തു, ഞാൻ കണ്ണന് പഴം തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. കണ്ണനാണെന്ന് പറഞ്ഞപ്പോ എന്തെന്നില്ലാത്ത സന്തോഷത്തോടു കൂടി അവർ ആ കൊട്ട അവിടെ വെച്ചിട്ട് എന്ത് ചെയ്തു, കണ്ണന് വേണ്ട പഴങ്ങളൊക്കെ കൊടുത്തു. പഴങ്ങൾ കൊടുക്കുന്ന സമയത്താണ് കണ്ണൻ ഓടി അകത്തേക്ക് പോയിട്ട് എന്ത് ചെയ്തു, അവിടെ ധാന്യം വെക്കുന്ന സ്ഥലമുണ്ട്, നെല്ലൊക്കെ വെക്കുന്ന സ്ഥലമുണ്ട്. നെല്ലൊക്കെ വെക്കുന്ന സ്ഥലത്ത് പോയിട്ട് എന്ത് ചെയ്തു, ആ കുഞ്ഞി കൈ കൊണ്ട് കുറച്ച് നെല്ല് വാരിയിട്ട് പോകും. നെല്ല് വാരിയിട്ട് പോന്നിട്ട് എന്താണ്, വഴിയിലൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞിട്ടുണ്ട് നെല്ല്. ആകെ ഇവിടെ എത്തിയപ്പോ എന്താണ്, ഒരു 2-3 മണി നെല്ലുണ്ട്. ഇതുപോലെ ചോദിച്ചിട്ട് ആ കൈ അങ്ങോട്ട് കുറഞ്ഞു കൊടുത്തു. അപ്പൊ അമ്മമ്മ വിചാരിച്ചു, അത് മതി അല്ലെ, എന്തായാലും കണ്ണനെ കാണാനും പഴം കൊടുക്കാനും കഴിഞ്ഞാൽ അതന്നെ സന്തോഷം എന്ന് വിചാരിച്ചിട്ട് അമ്മ എല്ലാ പഴങ്ങളും കണ്ണനെ അങ്ങോട്ട് കൊടുക്കാണ്. കണ്ണനാണ് ഇങ്ങനെ അല്ലെ മാർത്തടുക്കി വെച്ചിട്ടുണ്ടോ, മാർത്തടുക്കി പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. എടുത്ത് സന്തോഷത്തോട് കൂടി കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഈ സ്ത്രീ പോവാണ്. അപ്പൊ ഈ അമ്മമ്മ പോകുന്ന സമയത്ത് കുറച്ചിങ്ങോട്ട് ദൂരം കഴിഞ്ഞപ്പോ അമ്മമ്മക്ക് ഈ കൊട്ട പൊന്തുന്നില്ല. എന്താ പൊന്ത് നോക്കിയപ്പോ എന്താണ്, അതിൽ നിറയെ രത്നങ്ങളും വിലപ്പെട്ട കല്ലുകളും സ്വർണവും ഒക്കെ ആയിട്ട്. അപ്പൊ ആ കണ്ണൻ നൽകിയിട്ടുള്ള 2-3 നെല്ലുകളാണെങ്കിൽ എന്താണ്, ആ അമ്മയ്ക്ക് എടുക്കാൻ പറ്റാത്ത അത്ര ധനങ്ങളും അല്ലെ, അത്രയും സ്വർണങ്ങളും മുത്തുകളും ഒക്കെ ആയിട്ടത് മാറി. അപ്പം എന്താണ്, ആ അമ്മയെ എന്ത് ചെയ്തു, അനുഗ്രഹിച്ചു അല്ലെ, ഭൗതികമായിട്ടും അനുഗ്രഹിച്ചു. പിന്നെ എന്ത് ചെയ്തു, ആ അമ്മയ്ക്ക് അമ്മേനെ എന്ത് ചെയ്തു, തന്റെ ലോകത്തിലേക്ക് ഭഗവാൻ കൊണ്ടുപോവുകയും ചെയ്തു. അതാണ് പറയുന്നത്. അപ്പൊ എന്താണ്, നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവാന് നൽകി കഴിഞ്ഞാൽ എന്താണ്, നമ്മളെ പൂർണ്ണമായിട്ട് ഭഗവാൻ ഏറ്റെടുക്കും. അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണോ ഭഗവാനെ സമീപിക്കുന്നത്, വേറെ ഒന്നും വേണ്ട, ഭഗവാൻ മാത്രം മതി എന്ന് വിചാരിക്കുമ്പോൾ എന്താണ്, നമുക്ക് ഭഗവാന്റെ ലോകത്തിൽ എത്താൻ കഴിയും. അല്ല ഭഗവാൻ വേണ്ട, ഭഗവാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കി സമ്പത്തും സ്വത്തും ബന്ധുക്കളൊക്കെ മതി എന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മള് ഈ ഭൗതിക ലോകത്തിൽ കടന്ന് ഇങ്ങനെ കളിക്കും അല്ലെ. പിന്നെയും ജനിക്കുക മരിക്കുക, വീണ്ടും ജനിക്കുക മരിക്കുക അല്ലെ, കുറെ കഷ്ടപ്പാട് ചെയ്യുക, കുറെ തിന്നുക, കുറെ പണിയെടുക്കുക, കുറെ കഷ്ടപ്പെടുക, പിന്നെയും മരിക്കുക, പിന്നെയും ജനിക്കുക അല്ലെ. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ആ ജീവിത ചക്രം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. മാത്രമല്ല എനിക്ക് ബാക്കിയുള്ളതൊന്നും വേണ്ട, എനിക്ക് ആരും മതി, ഭഗവാൻ ഒഴിഞ്ഞു മറ്റൊന്നും വേണ്ടാന്ന് വിചാരിച്ച് ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുകയാണെങ്കിൽ എന്താണ്, നമ്മൾ ഭഗവാന്റെ ലോകത്തിലെത്തും, ഭഗവാൻ നമ്മളെ കൊണ്ടുപോകും. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഭഗവാനായിട്ട് കളിക്കുകയാണ് യശോദമ്മ ഗോപികമാരും ഒക്കെ ചേർന്ന് ഭഗവാനെ കുളിപ്പിക്കണു, ഭഗവാനെ പശുക്കുട്ടികളായിട്ട് കളിക്കണു അല്ല, അതൊക്കെ ഭഗവാന്റെ ഓരോ കാര്യങ്ങളാണ്. അടുത്ത നോക്കാം. ഇതാണ് അടുത്ത ശ്ലോകം. ഏതാണ്, ഭഗവാൻ എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക? 34ാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത്. എന്താ പറയുന്നത്, തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം അല്ലെ. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. എന്താ പറയുന്നത്, ഒരു ഭഗവാനെ മനസ്സിലാക്കാനുള്ള സൂത്രമാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഭഗവാനെ മനസ്സിലാക്കാൻ നമുക്ക് തന്നെ അങ്ങനെ നോക്കി വായിച്ച് മനസ്സിലാക്കാനൊന്നും കഴിയില്ല. എന്ത് ചെയ്യണം, ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം, ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച്
സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം അല്ലെ. നമ്മളെ ഭഗവാനെ കുറിച്ച് നന്നായിട്ട് അറിയണമെങ്കിൽ എന്ത് വേണം? ആദ്യം നമ്മൾ ഗുരുവിനെ സമീപിച്ചിട്ട് ആ ഗുരുവിൽ നിന്ന് വേണം എന്ത് ചെയ്യാൻ? ആ സത്യത്തെ കുറിച്ച് മനസ്സിലാക്കാൻ. എന്നിട്ടോ അദ്ദേഹത്തെ സേവിക്കുക അല്ലെ. ഗുരുവിനെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയാം. ഗുരുവിനോടൊന്നും ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ദേഷ്യപ്പെടാനോ കയർക്കാനോ അനുസരണക്കേട് കാണിക്കാനോ ഒന്നും പാടില്ല. അദ്ദേഹത്തെ വിനയത്തോടു കൂടി അല്ലെ, ആദരവോടുകൂടി അദ്ദേഹത്തെ സമീപിച്ചിട്ട് എന്ത് ചെയ്യണം? നമുക്ക് എന്തെങ്കിലും അറിയാൻ അല്ലെ, എന്താണ് നമ്മൾ അറിയേണ്ടത്, അല്ലെ എന്താണ് നമുക്ക് സംശയം എന്ന് വെച്ചാൽ അത് ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ടോ ആ ഗുരു എന്ന് പറഞ്ഞ ആരാണ്? ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാളാണ് ഗുരു അല്ലെ. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിയും. ഗുരു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രതിനിധിയാണ്. മനസ്സിലായോ? ഭഗവാൻ നമ്മളോട് പറയാനുള്ള കാര്യം ഗുരുവിലൂടെ നമ്മളെ അറിയിക്കുകയാണ് ചെയ്യുക. മനസ്സിലായോ? അപ്പൊ ആ ഗുരുവിനെ നമ്മൾ എന്ത് ചെയ്യണം? വിനയപൂർവ്വം അദ്ദേഹത്തിന് വേണ്ട സേവനങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അദ്ദേഹത്തെ നമ്മൾ സമീപിച്ചിട്ട് എന്ത് ചെയ്യുക? ഭഗവാനെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുക. അദ്ദേഹം പറയുന്നത് അനുസരിക്കുക, മനസ്സിലാക്കുകയൊക്കെ ചെയ്താൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താനും സാധിക്കുള്ളൂ. അതാണ് ഗുരുവിന്റെ പ്രാധാന്യം പറയുന്നത്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനിന തത്വദർശ. അപ്പൊ ആത്മജ്ഞാനം ലഭിച്ച ആളായതുകൊണ്ട് ആ ഗുരുവിന് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഉപദേശം നൽകാനും നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനും അദ്ദേഹത്തിന് സാധിക്കും. അപ്പൊ ആ വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ എന്ത് ചെയ്യാൻ? ഗുരുവിനെ സമീപിക്കാൻ. കണ്ടോ? അപ്പം ഗുരുവാണ്. ഗുരുവിനെ എന്ത് ചെയ്യും? ശിഷ്യന്മാര് വേണ്ട. ഇത് ആരുടെ ഗുരുവാണ്? ഇതാരൊക്കെ നോക്കൂ? കൃഷ്ണനും ബലരാമനാണോ? ബലരാമനും സുധാമാവും ഒക്കെ ഇരുന്ന് പഠിക്കാണ്. ബലരാമനാണോ? ആ ജ്യേഷ്ഠനും അനിയനും സുധാമാവും ഒക്കെ ഇവിടെ ഒന്നിച്ചാണ് പഠിക്കുന്നത്. 64 ദിവസം സാന്ദീപനി ഗുരു. ഈ ഗുരുവിന്റെ പേരെന്താണ്? സാന്ദീപനി മഹർഷി. സാന്ദീപനി മഹർഷിയുടെ അടുത്താണ് ആര് വിദ്യാഭ്യാസം ചെയ്യുന്നത്? ഭഗവാൻ വിദ്യാഭ്യാസം ചെയ്യുന്നത് അല്ലെ. ഗുരു പറയുന്ന കാര്യങ്ങളൊക്കെ അല്ലെ. സാന്ദീപനി ഗുരു ബലരാമസ്വാമി ശ്രീകൃഷ്ണനുമാണ്. എന്നിട്ട് എന്ത് ചെയ്തു? അവിടെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണം. 64 ദിവസം കൊണ്ട് 64 കലകൾ മുഴുവൻ ആര് പഠിച്ചു? ഭഗവാൻ പഠിച്ചു. ഭഗവാൻ ഇത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭഗവാൻ ഇതൊക്കെ അറിയുന്നതാണെങ്കിലും ലോകത്തെ ബോധിപ്പിക്കാൻ വേണ്ടി. എന്താണ് ലോകത്തെ ബോധിപ്പിക്കുക? ഒരു ഗുരുവിലൂടെ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അല്ലെ, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും അറിയാനും സാധിക്കുള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? അദ്ദേഹം ഗുരുവായിട്ട് ആരെ സ്വീകരിച്ചു? സാന്ദീപനി മഹർഷിയെ സ്വീകരിച്ചു. അവിടുന്നാണ് അദ്ദേഹം ജ്ഞാനം നേടുന്നത്. അപ്പം ഗുരുവിന്റെ മഹത്വം അത്രയ്ക്കുണ്ട്. ആത്മീയ ലോകത്തില്, ആത്മീയ കാര്യങ്ങളില് ഗുരുവിന്റെ അനുഗ്രഹം അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റില്ല? നമുക്ക് ഉയരാൻ സാധ്യമല്ല. അതുകൊണ്ട് ഗുരു നിർബന്ധമാണെന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലായോ? അപ്പൊ ഇതൊക്കെയാ നമ്മൾ പറഞ്ഞത്. എപ്പോഴൊക്കെയാ ഭഗവാൻ അവതരിക്കുന്നത്? എപ്പോഴൊക്കെ ഭഗവാൻ അവതരിക്കുക? ഓരോ യുഗത്തിൽ. ഓരോ യുഗത്തിൽ. എങ്ങനെ? ഏത് സമയത്ത്? സാധുക്കളെ രക്ഷിക്കാനും ധർമ്മം പുനഃസ്ഥാപിക്കാനും ദുഷ്ടരെ നിഗ്രഹിക്കാനും വേണ്ടിയാണ് അവതരിക്കുന്നത് അല്ലെ. പിന്നെ എന്താ പറഞ്ഞത്? ധർമ്മം അല്ലെ, എന്താ പറഞ്ഞത്? അല്ല, എനിക്ക് പിറവിയില്ല, അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ പറയുന്നുണ്ട് അല്ലെ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം അല്ലെ. എപ്പോഴാണോ അധർമ്മം തഴച്ചു വളരുന്നത്, ധർമ്മം ഇല്ലാതെയാവുന്നത്, ആ സമയത്ത് എന്ത് ചെയ്യും? ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ആരവതരിക്കും? ഭഗവാൻ അവതരിക്കും. പിന്നെ ഭഗവാന്റെ ജന്മത്തെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ. ഭഗവാന് ജനനമില്ല, മരണമില്ല, ഭഗവാന്റെ സച്ചിദാനന്ദനാണെന്നൊക്കെ പറഞ്ഞു. ആ ശ്ലോകം ഏതായിരുന്നു? ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ
त्यक्त्वा ദേഹം പുനർജന്മ നൈതി മാമേതി സ്വാതന അല്ലെ. ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ജനനത്തെ കുറിച്ചും പ്രവൃത്തിയെ കുറിച്ചും അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയവർക്ക് എന്തില്ല, വീണ്ടും ഭൗതിക ലോകത്തിൽ വരുന്നില്ല. അവർക്ക് എവിടെ എത്താം? ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലെത്താം എന്ന് പറയാണ്. പിന്നെ നമ്മൾ പഠിച്ചത് കൃഷ്ണന്റെയും അല്ലെ, കൃഷ്ണനും ഭഗവാനും ഭൗതിക ലോകത്തിലുള്ളവരും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ്. എന്തൊക്കെയായിരുന്നു കൃഷ്ണന്റെ പ്രത്യേകതകള്, ഭഗവാന്റെ പ്രത്യേകതകള്? ഭഗവാന്റെ രൂപം എന്താണ്? ശാശ്വതമാണ്, എന്നും നിലനിൽക്കുന്നതാണ്. ഭഗവാന്റെ ശരീരം എന്ത് ശരീരം ഭഗവാനുള്ളത്? ആത്മീയ ശരീരമാണ്. പിന്നെ ശരീരത്തിനും ആത്മാവിനും എന്തില്ല? ഒരു വ്യത്യാസമില്ല. ശരീരത്തിനും ആത്മാവിനും വ്യത്യാസമില്ല. പിന്നെ മായയെ ആരാ നിയന്ത്രിക്കുന്നത്? ഭഗവാൻ. മായയെ ഭഗവാൻ നിയന്ത്രിക്കുന്നു. പിന്നെ മനുഷ്യർ തമ്മിലുള്ള വ്യത്യാസമാണ് എന്ത്? നമ്മുടെ രൂപം എന്താണ്? നമ്മുടെ രൂപം ശരീരം എന്നുള്ളതാണോ? അല്ല. അപ്പൊ എന്താ പറയാ? താൽക്കാലികമാണ്. പിന്നെ നമ്മുടെ ശരീരം എന്താണ്? ആത്മീയമാണോ ഭൗതികമാണോ? ഭഗവാന്റെ ശരീരം ആത്മീയമാണ്. അതെ, അത് ഓർത്താൽ മതി. ഭഗവാന്റെ ശരീരം ആത്മീയമാണ് എന്നുള്ളതാണ്. നമ്മുടെ ശരീരം ഭൗതികം. പിന്നെ നമ്മുടെ ശരീരം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മുടെ ശരീരം ആത്മാവിൽ നിന്ന്. അല്ലെ, നമ്മുടെ ശരീരം പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. പിന്നെ അല്ലെ, നമുക്ക് സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്, പിന്നെ ആത്മാവുണ്ട് അല്ലെ. സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാല് പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. സൂക്ഷ്മ ശരീരമാണെന്ത്? മനസ്സ് ബുദ്ധി അഹങ്കാരം അല്ലെ. പിന്നെയാണെന്ത്? ആത്മ. അപ്പൊ എന്താണ്? നമ്മുടെ ശരീരം ആത്മാവിൽ നിന്നും വ്യത്യസ്തമാണ്. പിന്നെ നമ്മളെ നിയന്ത്രിക്കുന്ന ആരാണ്? മായാദേവി. ഇപ്പത്തേക്ക് ഓർമ്മയില്ലേ? അപ്പൊ അതൊക്കെ പഠിച്ചില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇത് നിങ്ങൾ നോക്കൂ, കണ്ണന്റെ ഓരോ ചിത്രങ്ങൾ വരച്ചതാണ് കുട്ടികൾ. ഹലോ, ഇത് കണ്ടുവോ? കണ്ണന്റെ ഓരോ ചിത്രങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ അറിയുന്നവർക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ കണ്ണന്റെയോ ബലരാമന്റെയോ ഒക്കെ ചിത്രങ്ങള് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇത് കേട്ടോ. കളർ കൊടുത്തിട്ടും കളർ കൊടുക്കാതെയോ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ള വെച്ചാൽ കണ്ണന്റെ ചിത്രങ്ങൾ വരയ്ക്കാം. അല്ലെ കണ്ണനെ കുറിച്ച് കവിത എഴുതാൻ പറ്റിയ എഴുതാം, കഥ എഴുതാൻ പറ്റുന്ന എഴുതാം, എന്തെങ്കിലും ശ്ലോകങ്ങളൊക്കെ പഠിച്ചു വരാം കേട്ടോ. ഒക്കെ നമ്മൾ ശ്ലോകങ്ങളൊക്കെ പഠിച്ചു വന്നാൽ നമുക്ക് ഇവിടെ. ഹരേ കൃഷ്ണ. ഇത് കണ്ടില്ലേ നിങ്ങൾ ചിത്രങ്ങള്? അപ്പൊ ഇതുപോലെയുള്ള ചിത്രങ്ങളൊക്കെ ഇതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന മാതിരി വരയ്ക്കാം. ചിത്രങ്ങൾ വരയ്ക്കാൻ പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വരയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഭാവനയ്ക്ക് അനുസരിച്ച് വരയ്ക്കാം. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായോ? മനസ്സിലായി. അപ്പൊ നന്നായിട്ട് ഒന്ന് വായിച്ചു വെക്കുക. പ്രധാനപ്പെട്ട ശ്ലോകങ്ങളൊക്കെ പഠിക്കണം കേട്ടോ. ഗ്രൂപ്പിലിടുന്ന നോക്കുന്നില്ലേ നിങ്ങള്? അത് പഠിക്കുക കേട്ടോ. അത് 1-2 ശ്ലോകങ്ങളൊക്കെ നമ്മൾ പഠിക്കാനുള്ളൂ. പഠിക്കുക. പിന്നെ കിസ് ചെയ്യാറില്ലേ? കിസ് ചെയ്തില്ലേ? ഇന്നലെയൊക്കെ ചെയ്തില്ലേ? ചെയ്തു. എളുപ്പല്ലേ? അതെ. അത് നോക്കിയിട്ട് ചെയ്യട്ടെ. എന്നും ചെയ്യണം കേട്ടോ. എന്നും നമ്മളെ ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാല് കിസ് ചെയ്യാൻ. ഇപ്പൊ അപ്പൊ തന്നെ ചെയ്തിട്ടില്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്താലും മതി. അത് കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അപ്പം വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? അപ്പൊ നരസിംഹത്തിന്റെ പ്രസാദന കഥ നമുക്ക് പറയാം. ഹരേ കൃഷ്ണ. എന്താ ചോദിച്ചു? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ലെഫ്റ്റ് ആവാണ് മാതാജി. ക്ലാസ് ഉണ്ട്. ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, ഹാദൽറ്റിന്റെ ക്ലാസ് ഉണ്ട്, അതാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് 3 തവണ ഹരേ കൃഷ്ണ. നാളെ ഞാൻ എന്താ ചെയ്യണ്ടേ? നാളെ ഞാൻ പറഞ്ഞുതരാം മാതാജി. എന്തെങ്കിലും ഇതുണ്ടോ കയ്യിലുണ്ടല്ലോ? ഒന്നുമില്ല. അയച്ചു തരാം കേട്ടോ. ഞാൻ രേണുമാതാജിയോട് പറയാം. മതി. മാതാജിയുടെ നമ്പർ ഉണ്ടോ? രേണുമാതാജിന്റെ നമ്പർ? രേണുമാതാജിയുടെ കയ്യിൽ എന്റെ നമ്പർ ഉണ്ട്. എന്നാ മാതാജി അയച്ചു തരും. ആയിക്കോട്ടെ. നാളെ മാതാജി എടുത്തോളൂ അല്ലേ? ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് 3 തവണ നാമം ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരും
ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ. അപ്പൊ നാളെ എല്ലാവരും വരാട്ടോ 5:45 കേട്ടാ. എന്നും വരണം കേട്ടോ ക്ലാസ്സിൽ. എന്നും വന്നാലേ നല്ല കഥകളൊക്കെ കേൾക്കാനും കാര്യങ്ങളൊക്കെ ശരിക്കും പറയാനും മനസ്സിലാവുള്ളൂ കേട്ടോ. എന്നും വരാറില്ലേ? എന്നും വരണം കേട്ടോ. 5:45 വരാ. അതുപോലെ തൊഴുത് നമസ്കരിക്കണം, നാമം ജപിക്കണം, ആത്മാവിന് ഫുഡ് കൊടുക്കണ്ടേ? അതൊക്കെ ചെയ്തു വരാം കേട്ടോ എല്ലാവരും. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.